മാതാജിക്ക് നെറ്റ് സ്ലോ ആണോ? ആണോ? ചെറുതായിട്ട് ഇപ്പൊ കേൾക്കാം. ആ. നേരത്തെ പറഞ്ഞപ്പോ ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു വന്നെ. ഉപനിഷത്താണ് പഠിപ്പിക്കണേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീകൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ് കൃപപ്രദായിനെ ഗൗരകഥാദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് പുതിയ ഒരു ബുക്കാണ് പഠിക്കാൻ പോകുന്നത് അല്ലേ? അപ്പോ എന്താണ് ഉപനിഷത്ത് എന്ന് പറഞ്ഞാല്? ഉപനിഷത്ത് വേദങ്ങളുടെ തന്നെ ഒരു ഭാഗമാണ് അല്ലേ? വേദം എന്ന് പറഞ്ഞാലോ ശ്രുതി. എന്താ അങ്ങനെ ശ്രുതി എന്ന് പറയണേ? വേദത്തിനെ കേട്ടിട്ടാണ് അല്ലെ ജ്ഞാനം നേടുക നമ്മള്. ഇപ്പൊ ദ്വാപര യുഗ അന്ത്യത്തില് വേദത്തിനെ വ്യാസദേവര് നാലാക്കി തിരിച്ചു. ഒന്നായിരുന്നു വേദം എന്ന് പറയണത്. അത് പല പല ടോപ്പിക്സ് ആയിരുന്നു. അതിനെ ഇങ്ങനെ ഒരേ സ്വഭാവമുള്ള ടോപ്പിക്സ് ഒക്കെ ഒരു തരത്തിലാക്കി അങ്ങനെ 4 ടൈപ്പാക്കി 4 തരത്തിൽ തിരിച്ചു ടോപ്പിക് വൈസ്. അത് വ്യസിച്ചു എന്നാ പറയാ. അപ്പോഴാണ് വ്യാസദേവര് എന്ന് പേര് കിട്ടിയത്. ഇപ്പൊ വിഷയാനുസാരം ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചതാണ് 4 ആക്കിയിട്ട്. ഇപ്പൊ സ്കൂളിലുണ്ട് അല്ലെ സയൻസ് എന്ന് പറയാ പൊതുവെ. പക്ഷെ അതിൽ ബയോളജി സുവോളജി കെമിസ്ട്രി ഒക്കെ വേറെ വേറെ അല്ലെ? അതുപോലെ ഋക്ക് യജുർ സാമം അഥർവം അങ്ങനെ. യജ്ഞക്രിയകള് ആണ് എല്ലാത്തിലും കൂടുതലായിട്ട്. പ്രാർത്ഥനയിലൂടെ ദേവോപാസനകൾ നടത്തുക. സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത് എന്ന് 4 ഭാഗങ്ങള് ഓരോ വേദത്തിലും ഉണ്ടായിരിക്കും. കർമ്മകാണ്ഡം ഉണ്ട്. സംഹിത എന്ന് പറയുന്നത് ഭൗതിക സുഖത്തിനായിട്ട് ഓരോരോ ഉപാസനകൾ അനുഷ്ഠിക്കലാണ്. ഇപ്പൊ ബ്രാഹ്മണം എന്ന് പറഞ്ഞാൽ അത് ജ്ഞാനകാണ്ഡമാണ്. ആരണ്യകം എന്ന് പറഞ്ഞാൽ അത് വൈരാഗ്യത്തിന്റെയാണ്. ഉപനിഷത്ത് എന്ന് പറയണത് ദിവ്യമായിട്ടുള്ള അറിവ്, ദിവ്യജ്ഞാനമാണ് ഉപനിഷത്ത് എന്ന് പറയണത്. ഇപ്പൊ വേദത്തിലെ കഠിന ഭാഗമാണ് ഉപനിഷത്തുകള്. ഇപ്പൊ ബ്രഹ്മവിദ്യ അതാണ് ഉപനിഷത്ത്. ആധ്യാത്മിക ജീവിതത്തിന്റെ തുടക്കം കുറിക്കുന്നവർക്ക് ഇതൊക്കെ മനസ്സിലാക്കണം. 108 ഉപനിഷത്തുകളുണ്ട് എന്നാണ്. അതിൽ 11 പ്രമുഖമായിട്ടുള്ളതാണ് ഈശോപനിഷത്ത്, കേനോപനിഷത്ത്, കഠോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, ഭാണ്ഡൂക്യ ഉപനിഷത്ത് ഉണ്ട്. പിന്നെ തൈത്തരീയോപനിഷത്ത് ഉണ്ട്. പിന്നെ ഏതരേയോപനിഷത്ത്, ചാന്തോക്യം പറഞ്ഞു അല്ലെ? ചാന്തോക്യോപനിഷത്ത്, പിന്നെ ബൃഹദാരണ്യോപനിഷത്ത്, പിന്നെ ശ്വേതാശ്വേതര ഉപനിഷത്ത്. അങ്ങനെയൊക്കെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രമാണ്. 108 ഉണ്ട്. അപ്പോ നമ്മള് ഇപ്പോ ഈശോപനിഷത്തിലാണെന്നുണ്ടെങ്കിൽ 18 മന്ത്രങ്ങളാണ്. പരമാത്മാവ്, ജീവാത്മാവിന്റെ ലക്ഷ്യം, ഇതൊക്കെയാണ് നമുക്ക് ഈശോപനിഷത്തിലൂടെ മനസ്സിലാക്കാനുള്ളത്. ഇപ്പോ നമ്മുടെ പരമ്പരയിലൂടെ വന്ന ആ ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വേണം
നമ്മൾ ഈ ഉപനിഷത്ത് ഇത്രയും എന്താ ദിവ്യമായിട്ടുള്ള അറിവ് അല്ലെ, ദിവ്യജ്ഞാനമൊക്കെ സമ്പാദിക്കാൻ എന്നാണ്. അപ്പൊ നമ്മളിപ്പോ ഇസ്കോൺ സംഘടനയിലാണ് അല്ലെ, ആധ്യാത്മിക സംഘടനയിലാണ്, പരമ്പരയിലൂടെ വന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് ശ്രദ്ധയോടെ പഠിക്കണം. ഹരേ കൃഷ്ണ. അപ്പോ ഇതിന്റെ അവതാരിക എല്ലാവരുടെ കയ്യിലും ബുക്ക് ഉണ്ട് വിചാരിക്കണു. അവതാരിക എന്ന് പറഞ്ഞാല് വേദാനുശാസനങ്ങളാണ് അല്ലെ ഈ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതില് ശ്രീല പ്രഭുപാദ് നടത്തിയ ഒരു പ്രഭാഷണമാണ് ഇതിലെ അവതാരികയായിട്ട് കൊടുത്തിട്ടുള്ളത്. 1969 ഒക്ടോബർ 6 ഇംഗ്ലണ്ടിലെ ലണ്ടനിലെ കോൺവേ ഹാളില് ഭാഗവതോത്തമനായിട്ടുള്ള ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ നടത്തിയ പ്രഭാഷണം, അതാണ് അവതാരികയായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ആദ്യത്തെ പാരഗ്രാഫ് വായിക്കൂ. ഹരേ കൃഷ്ണ. हरे कृष्ण। വായിച്ചോളൂ. हरे कृष्ण। हरे कृष्ण माता जी। ധന്യാത്മാക്കളെ, ഇന്നത്തെ വിഷയം വേദാനുശാസനം എന്നതാണ്. എന്താണ് വേദങ്ങൾ? വേദത്തിന്റെ സംസ്കൃത ക്രിയാധാതു പല വിധത്തിൽ വ്യാഖ്യാനിക്കാനാവും. എന്നാൽ അന്തിമമായ ലക്ഷ്യം ഒന്നു തന്നെയാണ്. വേദം എന്നാൽ അറിവ്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഏത് ജ്ഞാനവും വേദമാണ്. ബദ്ധാവസ്ഥയിൽ നമ്മുടെ അറിവിന് ന്യൂനതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മനുഷ്യര് ബദ്ധാത്മാക്കളാണ്, അതുകൊണ്ട് അവരുടെ അറിവിനും പല പല ന്യൂനതകൾ ഉണ്ടാവും എന്നാണ്. ബദ്ധാത്മാവും മുക്താത്മാവും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചാൽ, സുസ്മിത മാതാജി സൗണ്ടിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ട്. ശ്രദ്ധിച്ചാൽ ബദ്ധാത്മാവിന് 4 ന്യൂനതകൾ ഉള്ളതായി കാണാം. ഒന്നാമത്തെ ന്യൂനത അയാൾക്ക് തെറ്റുപറ്റുന്നു എന്നതാണ്. ഉദാഹരണമായി സുസ്മിത മാതാജി. ഹരേ കൃഷ്ണ. നമ്മുടെ രാജ്യത്ത് മഹാത്മാഗാന്ധി മഹാനായ ഒരു വ്യക്തിയായി ഗണിക്കപ്പെടുന്നു. പക്ഷെ അദ്ദേഹം പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. എന്താണ് തെറ്റ്? തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ സഹായി താക്കീത് ചെയ്തു, ഗാന്ധിജി അങ്ങ് ഡൽഹി യോഗത്തിന് പോകരുത്, അപകടമുണ്ടെന്ന് ഞാൻ കേട്ടിരിക്കുന്നു. പക്ഷെ അദ്ദേഹം കേട്ടില്ല, പോവാൻ തന്നെ നിർബന്ധം പിടിച്ചു അല്ലെ, വധിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ തെറ്റുവരുത്തുന്ന നിരവധി മഹാന്മാരുമുണ്ട്. മഹാത്മാഗാന്ധി, അമേരിക്കൻ പ്രസിഡന്റ് കെന്നഡി എന്നിവരെ പോലുള്ളവര്. തെറ്റ് മനുഷ്യ സഹജമാണ്. ബദ്ധാത്മാവിന്റെ 4 ദോഷങ്ങളിൽ ഒന്നാണ് അല്ലെ തെറ്റുപറ്റുക എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെയോ മായയ്ക്ക് വശംവദനാവണു എന്നുള്ളതാണ്. അപ്പോ ഇല്ലാത്തതൊക്കെ ഉണ്ട് എന്ന് കണക്കാക്കുക, അതാണ് മായ. ഇല്ലാത്തത് എന്തോ അത് സകലരും ശരീരത്തെ താൻ എന്ന് വിശ്വസിക്കണു അല്ലേ. നമ്മുടെ ശരീരം ജഡമാണ്, അതിനെയാണ് ഞാനാണ് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ നടക്കുന്നത്. അപ്പോ ഞാൻ ജോണാണ്, ഞാൻ എൻ്റെ പേര് പറയും അല്ലേ. അപ്പോ ഈ ശാരീരികമായിട്ടുള്ള തിരിച്ചറിയല് അത് മാത്രമാണ് നമുക്ക് അറിയുള്ളൂ. അപ്പൊ നിങ്ങൾ ശരീരമല്ല ശരിക്കും. അപ്പൊ ഞാൻ ശരീരമാണ് എന്നുള്ള തോന്നല് മായയാണ്. പിന്നെ മൂന്നാമത്തെ എന്താണ്? ചതിക്കാനുള്ള പ്രവണതയുണ്ട്. ഓരോരുത്തർക്കും മറ്റുള്ളവരെ ചതിക്കാൻ വേണ്ടി പ്രവണതയുണ്ട് എന്നാണ്. ഒരു വ്യക്തി അങ്ങേയറ്റം മൂഢനാണെങ്കിലും അതിബുദ്ധിമാനെ പോലെ എങ്ങനെ ഭാവിക്കുകയാണ്, അതൊരു ചതിയാ അല്ലെ. മുമ്പ് സൂചിപ്പിച്ച പോലെ മായാബാധിതനായിട്ട് തെറ്റ് ചെയ്യുമ്പോഴും അയാൾ അതിനെ ന്യായീകരിച്ചു കൊണ്ടാണ് ഇരിക്കുക. അപ്പൊ തന്റെ സ്വരൂപം എന്താണ് അറിയില്ല. നമ്മുടെ മൂലസ്വരൂപം എന്ന് പറഞ്ഞാ നമ്മള് ഭഗവത് അംശമായിട്ടുള്ള ആത്മാവാണ് എന്നുള്ളതാണ്. അപ്പോ മായാമോഹിതരുടെ വിചാരം എന്താണ്? ഈ ഓരോ നമ്മുടെ സ്വസ്വരൂപം ശരിയായിട്ട് അറിയാതെ കണ്ട് ശരീരമാണ് എന്ന് കരുതി ഓരോരോ രചനകളൊക്കെ നടത്തുകയാണ്. വഞ്ചനാ പ്രവണതയാണ് അവിടെ കാണുന്നത്. അപ്പോ നമ്മളെ ഈ ഈശോപനിഷത്ത് നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കാനുള്ളതാണ് അല്ലെ.
ഇപ്പോ എല്ലാ വേദങ്ങളും എന്താ പറയണത്? വേദങ്ങളിൽ പറയുന്നുണ്ട് ഭഗവാൻ അവ്യക്തിഗതനല്ല, ഭഗവാന് വ്യക്തി രൂപമുണ്ട്, ഭഗവാന് രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് എല്ലാ വേദങ്ങളിലും പറയുന്നു. ഭഗവത്ഗീത നമുക്ക് എന്താ പറഞ്ഞു തരുന്നത്? ആ വ്യക്തി പ്രഭു ശ്രീകൃഷ്ണൻ ആണ്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന്. അപ്പൊ ഇനി നാലാമത്തെ ന്യൂനത എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ അപൂർണങ്ങളാണ് എന്നതാണ്. ഇപ്പൊ നമ്മുടെ കണ്ണുകള് അല്ലെ, എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഈശ്വരനെ കാണാമോ? പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ അല്ലേ, ആ ഭഗവാനെ കാണാൻ നമ്മുടെ കണ്ണുകൊണ്ടാവോ? അല്ലേ? അപ്പോ ഈശ്വരനെ കാണാനുള്ള കണ്ണുകളില്ല. കണ്ണ് അനുയോജ്യമല്ല എന്നുണ്ടെങ്കിൽ കാണാൻ കഴിയില്ല. ഒരു മുറിയില് പെട്ടെന്ന് അന്ധകാരം വന്നാല് സ്വന്തം കൈ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ. പിന്നെ നിങ്ങൾക്ക് എന്ത് ദർശനശേഷി ഉണ്ട് എന്ന് പറയാം അല്ലെ? ഇരുട്ടിൽ കണ്ടുകൂടാ അല്ലെ, പിന്നെ അപ്പുറത്തുള്ളതൊന്നും കാണില്ല. അങ്ങനെയൊക്കെ പല പല പരിമിതികളുണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊക്കെ. ഇപ്പൊ ശരിയായ ജ്ഞാനം നൽകാൻ നമുക്ക് കഴിയില്ല ഇന്ദ്രിയങ്ങളെ ആശ്രയിച്ചുകൊണ്ട്. അപ്പൊ നമ്മൾ പൂർണ്ണരല്ല ഏത് തരത്തിലായാലും. അതിനാല് വേദങ്ങളെ നമ്മൾ യഥാരൂപം അംഗീകരിക്കണം. ആ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള അറിവ്, അതാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പൊ അതാണ് നമ്മൾ സ്വാംശീകരിക്കേണ്ടത്. വേദങ്ങളെ ഹൈന്ദവം എന്ന് വിളിക്കുകയാണ്. ഹിന്ദു എന്നുള്ളത് ഒരു നമ്മൾ ഹിന്ദുക്കളൊന്നും അല്ല. നമ്മുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞത് വർണ്ണങ്ങളെയും ആശ്രമങ്ങളെയും ഒക്കെ അനുസരിച്ചിട്ടുള്ളതാണ്. വർണ്ണം, ആശ്രമം ഒക്കെ അറിയാം നമുക്ക് അല്ലെ. 4 വർണ്ണങ്ങളുണ്ട്, 4 ആശ്രമങ്ങളുണ്ട് അല്ലെ. 4 വർണ്ണങ്ങള് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. 4 ആശ്രമങ്ങളാണെങ്കിലോ എന്താണ്? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, അങ്ങനെ. അപ്പോ അങ്ങനെ വിഭജനങ്ങൾ 8 വിധത്തിലുണ്ട്. മാനവ സാമൂഹ്യ ഘടനയാണ് ഇത്. ഇതിനെയാണ് വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈശ്വര സൃഷ്ടം തന്നെയാണ് ഈ വിഭജനം. ഇതെല്ലാം സാർവത്രികമായതാണ്. ഭഗവത്ഗീതയില് 4:13 പറഞ്ഞിട്ടുള്ളത് അല്ലെ. നമുക്കറിയാം. അപ്പോ സാമൂഹ്യ വിഭജനം, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, അങ്ങനെ. ബ്രഹ്മത്തിനെ അറിയുന്ന ബുദ്ധികൂർമ്മതയുള്ള ജനവിഭാഗം, അത് ബ്രാഹ്മണര്. ഭരണാധികാരി വിഭാഗം ക്ഷത്രിയര്. ബുദ്ധികൂർമ്മതയിൽ 2ാം സ്ഥാനത്താണ് ഈ ക്ഷത്രിയരൊക്കെ. തുടർന്ന് വൈശ്യര്, വാണിജ്യവർഗമാണ്. അങ്ങനെ സ്വാഭാവികമായിട്ടുള്ള വിഭജനം ഉണ്ടാവുകയാണ്. വൈദിക തത്വങ്ങള് സത്യപ്രമാണ രീതിയിലുള്ള സത്യമായിട്ടാണ് എല്ലാവരും അംഗീകരിക്കേണ്ടത്. അപ്പൊ അവിടെ തെറ്റുവരില്ല. വൈദിക ജ്ഞാനത്തില് ഒന്നുമേ തെറ്റല്ല, എല്ലാം ശരിയായിട്ടുള്ള ജ്ഞാനമാണ്. അതാണ് അംഗീകരിക്കേണ്ടതും. ഇപ്പൊ ഭാരതത്തില് ഇപ്പൊ ചാണകം എന്ന് പറയണത് വിശുദ്ധ വസ്തുവാണ് അല്ലെ. ഇപ്പൊ ശുദ്ധീകരിക്കാനാ ചാണകം ഉപയോഗിക്കുന്നത്. ഒരു മൃഗത്തിന്റെ മലമാണ് അത് അല്ലെ. മലം സ്പർശിച്ചാൽ നമ്മൾ ഉടനെ കുളിച്ച് ശുദ്ധാകണം എന്നാണ് വേദം പറയുന്നത്. എന്നാലോ മറ്റൊരിടത്ത് പശുവിന്റെ മലം പരിശുദ്ധമാണ് എന്നും പറയുന്നു. അഴുക്ക് പുരണ്ട ഒരു സ്ഥലത്ത് ചാണകം മെഴുകുക അല്ലെ, അപ്പൊ അവിടെ ശുദ്ധാക്കാൻ പറ്റും എന്നാണ്. അപ്പൊ ഇന്ദ്രിയ ശക്തി കൊണ്ട് ഈ പരസ്പര വിരുദ്ധമാണ് ഇതൊക്കെ എന്ന് നമുക്ക് വാദിക്കാൻ സാധിക്കും. സാധാരണ ദൃഷ്ടിയിലൊക്കെ വൈരുദ്ധ്യം ഉണ്ടെങ്കിലും ഇത് തെറ്റല്ല എന്നാണ്. അതൊരു വസ്തുതയാണ് എന്നാണ്. കൊൽക്കത്തയിലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനായ ഡോക്ടർ പശുവിന്റെ ചാണകത്തിലെ എല്ലാ അണുനശീകരണ ഗുണങ്ങളും അടങ്ങിയതാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട് എന്നാണ്. ഇന്ത്യയിൽ ഒരാൾ മറ്റൊരാളോട് നീ ഇന്നതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. ഇതുപോലെയാണ് ചെയ്യേണ്ടത് എന്ന് ഒരാളോട് പറഞ്ഞാല് എന്താണ് അതിന് കാരണം എന്നപ്പോ അന്വേഷിക്കും അല്ലെ. അപ്പോ എന്തിനാ ഒരാളിപ്പോ മറ്റൊരാളെ നിശബ്ദനായിട്ട് അനുസരിക്കേണ്ടത് അല്ലെ. അപ്പോ വൈദിക അനുശാസനങ്ങള് എല്ലാവർക്കും സുഗ്രാഹ്യമല്ല, അത് സാധ്യമായിട്ടില്ല. അപ്പോ എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് ഈ വൈദിക അനുശാസനങ്ങൾ എന്ന് നമ്മൾ ശ്രദ്ധയോടെ പഠിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അതില് പറഞ്ഞിരിക്കുന്നത് എല്ലാം സത്യമാണ്, യഥാർത്ഥമാണ്, ശരിയാണ് എന്നുള്ളത്. അപ്പൊ ഈ മനുഷ്യജ്ഞാനത്തിനെ ക്രോഡീകരിച്ച് വെച്ചതല്ല വേദങ്ങള്, ഭഗവാനിൽ നിന്നാണ് അല്ലെ, ആധ്യാത്മിക ലോകത്തിൽ നിന്നാണ് ഈ വൈദിക ജ്ഞാനമൊക്കെ ആവിർഭവിച്ചിട്ടുള്ളത്. വേദങ്ങളുടെ മറ്റൊരു പേര് ശ്രുതി എന്നാണ്. ശ്രുതി എന്ന് പറഞ്ഞാല് ശ്രവണത്തിൽ കൂടി കൈവന്ന അറിവാണ് എന്നർത്ഥം.
അന്നൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു. ഗ്രന്ഥരൂപത്തിലല്ല, അല്ലെ? ഒരു ആചാര്യൻ പറഞ്ഞു കൊടുക്കും, ശിഷ്യര് അതൊക്കെ അന്നൊക്കെ ബുദ്ധിയുള്ളവരായിരുന്നു, നല്ല ബുദ്ധിമാന്മാരായിരുന്നു. ഒരു വട്ടം കേട്ടാൽ തന്നെ അവർക്ക് എല്ലാം ഹൃദിസ്ഥമാക്കാൻ സാധിക്കുമായിരുന്നു. ശ്രുതി, ശ്രവണത്തിൽ കൂടി കൈവന്ന അറിവ്, അവ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഒന്നും അല്ല. ശ്രുതിയെ മാതാവിനെ പോലെയാണ് ഗണിക്കുന്നത്. അമ്മയിൽ നിന്ന് നമുക്ക് കുഞ്ഞുകുട്ടിയായിരിക്കുമ്പോ എല്ലാം, അല്ലെ, അക്ഷരങ്ങൾ പഠിക്കണതും എല്ലാ കാര്യങ്ങളും അമ്മയിൽ നിന്നാണ്, അല്ലെ, ഒരു കുഞ്ഞ് മനസ്സിലാക്കണത്. അപ്പൊ നിങ്ങളുടെ അച്ഛൻ ആരാണ് എന്നറിയണമെങ്കിൽ പോലും നമുക്ക് അമ്മയെയാണ് ആധികാരികമായിട്ട് ആശ്രയിക്കാൻ പറ്റുക, അല്ലെ? അമ്മ പറയും ഇതാണ് നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ പിന്നെ അതിന് അപ്പീലില്ല, അല്ലെ? അപ്പൊ സ്വന്തം അച്ഛനാണോ എന്ന് പിന്നെ പരീക്ഷണം നടത്താനോ ഒന്നും ആവശ്യമില്ല, നിവൃത്തിയുമില്ല. അതുപോലെ സ്വന്തം അനുഭവത്തിന് അതീതമായ വസ്തുത അറിയണമെങ്കിൽ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള അറിവിന് അതീതമായ കാര്യങ്ങള് അത് അറിയേണ്ടതുണ്ടെങ്കിൽ ഇന്ദ്രിയാതീതമായ അറിവ് ആവശ്യമുണ്ടെങ്കിൽ വേദങ്ങളെയാണ് നമ്മൾ ആശ്രയിക്കുക. അപ്പൊ അതിനൊന്നും പരീക്ഷണ നിരീക്ഷണത്തിനൊന്നും പിന്നെ പ്രസക്തിയില്ല. പരീക്ഷിക്കപ്പെട്ട വസ്തുക്കൾ തന്നെയാണ് അമ്മയുടെ വീക്ഷണം സത്യമായിട്ട് അംഗീകരിക്കണം, മറ്റു വഴിയില്ലാത്ത പോലെ. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ വസ്തുനിഷ്ഠമായ സംഗതികളാണ്. വേദങ്ങൾ അമ്മയായിട്ട് കണക്കാക്കപ്പെടുന്നു. ബ്രഹ്മാവ് മുത്തച്ഛനാണ്, പിതാമഹനാണ്. കാരണം അവിടുന്നാണ് ആദ്യമായി വൈദിക ജ്ഞാനം കൈവരിച്ചത്. ബ്രഹ്മാവ് നാണ് ഭഗവാൻ ആദ്യം ജ്ഞാനം പകർന്നു കൊടുത്തത്. അപ്പോ ലോകാരംഭത്തിലെ ആദ്യത്തെ ജീവനാണ് ബ്രഹ്മാവ്. വൈദിക ജ്ഞാനം കൈവരിച്ച ശേഷം അദ്ദേഹം അത് നാരദനും പിന്നീട് ശിഷ്യന്മാർക്കും പുത്രന്മാർക്കും തുടർന്ന് അങ്ങനെ പരമ്പരയായിട്ട് പ്രശിഷ്യ രൂപത്തിൽ അത് ആ ജ്ഞാനം ഇങ്ങനെ കൈമാറി വന്നു. അങ്ങനെ വൈദിക ജ്ഞാനം ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നതാണ്. ഇപ്പൊ ഭഗവത്ഗീതയിലും അത് ഉറപ്പിച്ചു പറയുന്നുണ്ട്. വൈദിക ജ്ഞാനം ഈ രീതിയിൽ തന്നെ മനസ്സിലാക്കപ്പെടണം. ആ പരമ്പരയിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. പരീക്ഷണങ്ങളിലൂടെ ശ്രമിച്ചാലും നിങ്ങൾക്ക് അതേ നിഗമനത്തിൽ ചിലപ്പോൾ എത്താൻ സാധിച്ചേക്കാം. പക്ഷെ സമയലാഭത്തിന് നമ്മള് വൈദിക ജ്ഞാനത്തിന് അത് സ്വീകരിക്കുകയാണ് ഉചിതമായിട്ടുള്ളത്. സ്വന്തം അച്ഛൻ ആരെന്നറിയണമെങ്കിൽ അമ്മയെ അധികാരിയായി എടുക്കുന്ന പക്ഷം അവർ പറയുന്നത് തർക്കമില്ലാതെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കും. പ്രത്യക്ഷം, അനുമാനം, ശബ്ദം എന്ന് 3 വിധം തെളിവുകളാണ് ഉള്ളത്. പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ നേരിട്ട് കണ്ട് നമ്മൾ ബോധ്യപ്പെടുന്നതാണ്. പ്രത്യക്ഷ തെളിവുകളൊന്നും അഭികാമ്യമല്ല. കാരണോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പൂർണ്ണങ്ങളല്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ സൂര്യനെ ദിവസവും കാണുന്നുണ്ട്, അല്ലെ? ചെറിയൊരു ഗോളം, ഒരു ബിംബമായിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ സൂര്യനോ വളരെ വലുതാണ്, അല്ലെ? അത്രയും വലിപ്പം നമുക്ക് ഫീൽ ചെയ്യണില്ല. നമ്മുടെ കാഴ്ചക്ക് എന്ത് വിലയാണ് പിന്നെ, അല്ലെ? അപ്പൊ നമ്മള് പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ സൂര്യന് ഇത്ര വലിപ്പമുണ്ട്, ഇത്ര കത്തി ജ്വലിക്കുന്ന ഒരു ഗോളമാണ്, അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് നേരിട്ടുള്ള അനുഭവം നമ്മുടെ പൂർണ്ണമല്ല. ഈ കണ്ടുകൊണ്ടുള്ള അനുഭവം അത് പൂർണ്ണമല്ല. പിന്നെ ഉള്ളത് അനുമാനം എന്ന്. അത് ഇങ്ങനെ ആയിരിക്കാം എന്ന് പറയാണ്. ഉദാഹരണം ഡാർവിന്റെ സിദ്ധാന്തം. അത് ശാസ്ത്രീയമൊന്നും അല്ല, അഭിപ്രായമാണ്. ഓരോ സിദ്ധാന്തങ്ങള് ആയിരിക്കാം അങ്ങനെ. ഇപ്പൊ നമ്മൾ അകലെ ഇങ്ങനെ പുക കാണുന്നുണ്ട് വിചാരിക്കുക. അപ്പൊ നമ്മൾ പറയും അവിടെ തീ കത്തുന്നുണ്ട്, അനുമാനിക്കുകയാണ്, അല്ലെ? അത് ഏറ്റവും സത്യത്തിലുള്ള യാഥാർത്ഥ്യമായിക്കൊള്ളണമെന്നൊന്നും ഇല്ല. അപ്പോ റേഡിയോ സ്റ്റേഷൻ അധികൃതരിൽ നിന്ന് പരിപാടികളെ കുറിച്ച് സൂചനകൾ കിട്ടില്ല. നിങ്ങൾക്കൊരു പരീക്ഷണത്തിന്റെ ആവശ്യമില്ല, കാരണം അത് ആധികാരിക സ്രോതസ്സിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോ ആധികാരിക സ്രോതസ് ഏതാണ്? നമ്മുടെ വേദങ്ങളാണ്. അതിൽ നിന്ന് കിട്ടിയ അറിവിന് പിന്നെ ഒരു ചോദ്യം ചെയ്യലും ആവശ്യമില്ല. വൈദിക ജ്ഞാനത്തിന് ശബ്ദപ്രമാണം എന്നാണ് വിളിക്കുക. പ്രാമാണിക ആചാര്യനിൽ നിന്ന് വേണം അത് കേട്ട് പഠിക്കാൻ എന്ന് പറഞ്ഞു. ശ്രുതി, ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്നതാണ്, അല്ലെ? വേദങ്ങളുടെ ജ്ഞാനം ആദ്യകാലത്ത് അങ്ങനെയായിരുന്നു. ഇന്ദ്രിയാതീത ജ്ഞാനം ആർജിക്കുന്നതിനായി വേദാധികാരമുള്ളവരിൽ നിന്ന് ശ്രവണം നടത്തണം. അതീന്ദ്രിയ ജ്ഞാനം ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് അന്യമാണ്.
അത് അതീന്ദ്രിയ ജ്ഞാനമാണ്, അല്ലെ? അത് ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായതാണ്. ഈ പ്രപഞ്ചത്തിനകത്തുള്ളതൊക്കെ ഇന്ദ്രിയ ജ്ഞാനമാണ്. അതിനതീതമായത് ഇന്ദ്രിയാതീത ജ്ഞാനമാണ്. നമുക്ക് ഈ ലോകത്തിന്റെ അറ്റം വരെ പോകാനും കൂടെ സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് ആധ്യാത്മിക ലോകത്തിൽ എത്താൻ സാധിക്കുക? അങ്ങനെ പൂർണ്ണജ്ഞാനം നേടുക അസാധ്യമാണ്, അല്ലെ? അവിടെ ചെന്നിട്ട് അവിടുത്തെ ജ്ഞാനം സമ്പാദിക്കാനാവോ? അപ്പൊ ആധ്യാത്മിക ആകാശമുണ്ട്. ആവിഷ്കൃതവും അനാവിഷ്കൃതവുമായ ഭൗതിക പ്രകൃതിക്ക് അപ്പുറം മറ്റൊരു ആധ്യാത്മിക പ്രകൃതിയുണ്ട്. ഗ്രഹങ്ങളും അവയിലെ നിവാസികളും അനശ്വരങ്ങളായി വർത്തിക്കുന്ന ആത്മീയ ആകാശമുണ്ട് എന്നൊക്കെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കണത്? ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് വേദങ്ങളിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതെങ്ങനെയാണ് പരീക്ഷിച്ചു നോക്കുക? സാധിക്കില്ല. അതുകൊണ്ട് വേദങ്ങളുടെ സഹായമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. ഇതാണ് വൈദിക ജ്ഞാനം. നമ്മുടെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തില് പരമോന്നത അധികാരിയായിട്ടുള്ള കൃഷ്ണനിൽ നിന്ന് ജ്ഞാനം വരിക്കുന്നു. എല്ലാ അറിവും നമ്മള് ഭഗവാനിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാ ശ്രേണിയിലുള്ള ജനങ്ങളും കൃഷ്ണനെ യഥാർത്ഥ അധികാരിയായിട്ട് കരുതുന്നു. രണ്ട് വിഭാഗത്തിലുള്ള അതീന്ദ്രിയവാദികളുണ്ട്. ഇവരിൽ ഒരു വിഭാഗക്കാരെ മായാവാദികൾ അഥവാ നിരാകാരവാദികൾ എന്ന് പറയുന്നു. ശങ്കരാചാര്യരുടെ അനുയായികളായ വേദാന്തികളെയാണ് ഇവര് അങ്ങനെ നിരാകാരവാദികളായിട്ട് അറിയപ്പെടുന്നത്. രാമാനുജാചാര്യര്, മധ്വാചാര്യര്, വിഷ്ണുസ്വാമി എന്നിവരെ പോലെയുള്ള വൈഷ്ണവരെന്ന് വിളിക്കപ്പെടുന്നവരാണ് മറ്റൊരു വിഭാഗം. ശങ്കര സമ്പ്രദായവും വൈഷ്ണവ സമ്പ്രദായവും രണ്ടും കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചിട്ടുണ്ട്. ശങ്കരാചാര്യർ നിരാകാര ബ്രഹ്മവാദിയായി കരുതപ്പെടുന്നു. അദ്ദേഹം നിരാകാര ബ്രഹ്മത്തിന്റെ പ്രചാരകനായിരുന്നു. എന്നാൽ അദ്ദേഹം പ്രച്ഛന്നമായ ഒരു സാകാരവാദിയായിരുന്നു എന്നതാണ് വാസ്തവം. ഭഗവത്ഗീതയ്ക്കുള്ള ഭാഷ്യത്തിലൊക്കെ പരമപുരുഷനായ നാരായണൻ ആവിഷ്കാരത്തിന് അതീതനാണ്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആ പരമദിവ്യോത്തമ പുരുഷനായ നാരായണൻ കൃഷ്ണൻ തന്നെയാണ്. അവിടുന്ന് ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായി അവതരിച്ചിരിക്കുന്നു എന്ന് അച്ഛനമ്മമാരുടെ പേര് സഹിതം പറഞ്ഞിട്ടുണ്ട്, അല്ലേ? അപ്പൊ ഭഗവാൻ ആരാണ്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണെന്ന് എല്ലാ ആചാര്യന്മാരും അംഗീകരിച്ചതാണ്. അതിനെപ്പറ്റി ഒരു സംശയവുമില്ല. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിലെ ജ്ഞാന സ്രോതസ് എന്ന് പറയുന്നത് കൃഷ്ണൻ നേരിട്ട് അരുളി ചെയ്ത ഭഗവത്ഗീത തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മള് ഭഗവത്ഗീത അത് യഥാരൂപം തന്നെ നമ്മൾ പഠിക്കുന്നു, അല്ലെ? അഡീഷൻസ്, ഡെലീഷൻസ്, കറക്ഷൻസ് ഒന്നുമില്ല. ഭഗവാൻ എങ്ങനെയാണോ അത് പറഞ്ഞു തന്ന് ജ്ഞാനം പകർന്നത് അതേ പടി തന്നെ നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണൻ അരുളി ചെയ്യുന്നത് എന്തും നമ്മൾ അംഗീകരിക്കുക. ഇതാണ് കൃഷ്ണാവബോധം. അതാണ് വൈദിക വിജ്ഞാനം. വൈദിക വിജ്ഞാനം പരിശുദ്ധമാണ്. അതുകൊണ്ട് നമുക്കത് അംഗീകരിക്കാവുന്നതാണ്. സമയവും ലാഭമാണ്, അല്ലെ? അത് ഭഗവാൻ എന്താ പറയണേ അത് വിശ്വസിച്ച് അത് പ്രായോഗികമാക്കിയാൽ മതി. വേറെ പരീക്ഷണ നിരീക്ഷണങ്ങളോ അല്ലെങ്കിൽ ഊഹാപോഹങ്ങളോ ഒന്നും നടത്തേണ്ട കാര്യമില്ല. അപ്പൊ ശരിയായ ആധികാരിക ജ്ഞാന സ്രോതസ്സിനെ സ്വീകരിക്കുന്നതിനാൽ വളരെയധികം സമയം നമുക്ക് ലാഭമാണ്. ഭൗതിക ലോകത്തിലെ രണ്ട് വിഭാഗത്തിൽപ്പെട്ട അറിവുണ്ട് എന്നാ പറഞ്ഞു. അനുമാനം, നിഗമനം. അനുമാന രീതിയില് നിങ്ങൾ മനുഷ്യനെ നശ്വരൻ എന്ന് അംഗീകരിക്കുന്നു, അല്ലെ? നശിച്ചു പോണതാണ് മനുഷ്യരൊക്കെ. എല്ലാവരും ജനിച്ചാൽ മരിക്കും, അല്ലെ? നിങ്ങളുടെ അച്ഛൻ പറയാണ് മനുഷ്യൻ നശ്വരനാണ്. നിങ്ങളുടെ സഹോദരി അതന്നെയാ പറയണേ, മനുഷ്യൻ നശ്വരനാണ്. എല്ലാരും പറയണു മനുഷ്യൻ നശ്വരനാണ്. പരീക്ഷണത്തിന് ഉദ്യമിക്കാതെ തന്നെ മനുഷ്യൻ നശ്വരനാണ് എന്ന് നിങ്ങൾ വസ്തുതയായി അംഗീകരിക്കുന്നു. പലരും പറയുന്ന ഒരു കാര്യം, യാഥാർത്ഥ്യം, അത് നമ്മളും അംഗീകരിച്ചു. മനുഷ്യൻ നശ്വരനാണോ എന്ന് ഗവേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ വ്യക്തിയെ പറ്റിയും പഠിക്കേണ്ടി വരും. മരിക്കാത്ത ചിലരുണ്ടെന്ന് തോന്നിയേക്കാനും ഇടയുണ്ട്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനും ഇടയുണ്ട്. അത്തരക്കാരെ നേരിട്ട് കണ്ടില്ല എന്നും ചിന്തിക്കണു. മരിക്കാത്തവരുണ്ടാവാം, പക്ഷെ അവരെ കണ്ടിട്ടില്ല, അല്ലെ? ചിരഞ്ജീവികളൊക്കെ ഉണ്ട്, കേട്ടിട്ടുണ്ട് നമ്മള്, അല്ലെ? അതിനാൽ നിങ്ങളുടെ ഗവേഷണം ഒരിക്കലും പൂർത്തിയാവുന്നില്ല. സംസ്കൃതത്തിൽ ഇതിനെ ആരോഹണ പ്രക്രിയ എന്നാണ് പറയുക. സ്വന്തം യത്നത്തിലൂടെ ജ്ഞാനം നേടണമെങ്കിൽ അപൂർണ ഇന്ദ്രിയങ്ങളിലൂടെ ശരിയായ അനുമാനത്തിലെത്താൻ ഒരിക്കലും സാധിക്കില്ല. അപ്പൊ ബ്രഹ്മസംഹിതയിൽ ഒരു പ്രസ്താവനയുണ്ട്, മനസ്സിന്റെ വേഗതയിലുള്ള ഒരു വിമാനത്തിൽ യാത്ര ചെയ്ത് നോക്കുക. നമ്മുടെ ഭൗതിക വിമാനത്തിനൊക്കെ
മണിക്കൂറിൽ 2000 മൈലൊക്കെ മാക്സിമം വേഗത ഉണ്ടാവും. പക്ഷെ മനസ്സിന്റെ വേഗത നോക്കുകയാണെങ്കിലോ, സ്വന്തം വീട്ടിൽ ഇപ്പൊ ഇരിക്കുകയാണ് നമ്മള്, 10,000 മൈൽ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു സെക്കൻഡ് വേണ്ട അല്ലേ, നമ്മൾ എത്തും. മനസ്സ് അവിടെ എത്തും പെട്ടെന്ന്. മനസ്സിന്റെ വേഗത എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് എന്താ, ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നിങ്ങൾ ഈ വേഗതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ആധ്യാത്മിക വിഹായസ് അപരിമിതമാണെന്നറിയും. അതിനെ സമീപിക്കാൻ കൂടി കഴിയില്ല. നമ്മുടെ ഈ ആധ്യാത്മിക വിഹായസ് ഉണ്ടല്ലോ, എത്രയോ കോടി കോടി കിലോമീറ്ററുകൾ അപ്പുറാണ് അല്ലെ. പക്ഷെ മനസ്സിന് വേഗം ചെന്നെത്താൻ സാധിക്കും അല്ലെ. വൈദിക ശാസനം എന്ന് പറഞ്ഞ വിശ്വാസ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ആചാര്യനെ, ഗുരുവിനെ സമീപിച്ച് മനസ്സിലാക്കേണ്ട ഒന്നാണ്. ആധ്യാത്മിക ഗുരു എന്ന് പറയുമ്പോ ആ ഗുരുവിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ് ഉണ്ടാവേണ്ടത്? വൈദിക സന്ദേശങ്ങളെ ശരിയായ സ്രോതസ്സിൽ നിന്ന് ശരിയായി കേട്ട് പഠിച്ച ആളായിരിക്കണം ഗുരു. അല്ലാത്ത പക്ഷം വിശ്വസിക്കാൻ സാധിക്കില്ല. വേണ്ട വിധം ബ്രഹ്മത്തിൽ മനസ്സുറച്ച ആളായിരിക്കണം. ഇത് രണ്ടുമാണ് യോഗ്യതകൾ വേണ്ടത് അല്ലേ. ആ സത്യം, ആ പരമസത്യത്തിനെ മനസ്സിലാക്കി കണ്ടറിഞ്ഞ ആളായിരിക്കണം ഒരു ഗുരു അല്ലേ. അതുപോലെ ആ വൈദിക ജ്ഞാനം, ആ സന്ദേശങ്ങളൊക്കെ ശരിയായ സ്രോതസ്സിൽ നിന്ന് പഠിച്ചിട്ടുള്ള ആളായിരിക്കണം. അപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനം വൈദിക തത്വങ്ങളിൽ നിന്ന് പൂർണ്ണമായ ആധികാരികത കൈവരിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, വൈദിക അന്വേഷണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറഞ്ഞാല് കൃഷ്ണനെ കണ്ടെത്തലാണ്. ബ്രഹ്മസംഹിതയില് ഇതും പറയുന്നുണ്ട്, കൃഷ്ണന്, ഗോവിന്ദന് എണ്ണമറ്റ രൂപങ്ങളുണ്ട്, പക്ഷെ അവയെല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാനെ എപ്പോ വേണമെങ്കില് ഏത് രൂപം വേണമെങ്കിൽ സ്വീകരിക്കാൻ സാധിക്കും, ഒരേ ആള് തന്നെ അല്ലെ. നശ്വരമായ നമ്മുടെ ശരീരം പോലെയല്ല ഭഗവാന്റേത്. അവിടുത്തെ രൂപത്തിന് നാശമില്ല. എന്റെ ശരീരത്തിന് തുടക്കമുണ്ട് അല്ലെ. നമ്മൾ ജനിക്കുന്നുണ്ട്, മരിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാൻ അജനാണ് അല്ലെ, അവിനാശിയാണ്. അവിടുത്തെ ശരീരത്തിന് തുടക്കമില്ല, അത് അനന്തമാണ്. അവിടുത്തെ രൂപത്തിന് അവസാനമില്ല അല്ലേ. നിരവധി വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിക്കുന്നുണ്ട്, അവസാനമില്ലാത്ത അത്രയ്ക്ക്. ഗോലോക വൃന്ദാവനം എന്നുള്ള സ്വധാമസ്ഥനാണെങ്കിലും അദ്ദേഹം സർവവ്യാപിയാണ് അല്ലെ. അവിടുന്ന് ഭഗവാൻ സർവവ്യാപിയാണ്, ആദിപുരാതന പുരുഷനാണ്. എന്നിരുന്നാലും ചിത്രങ്ങളിൽ ഭഗവാൻ കൃഷ്ണൻ 15ഓ 20ഓ വയസ്സുള്ള നവ യൗവനയുക്തനായി കാണപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഒരിക്കലും അതിലൊരു വൃദ്ധനെ ദർശിക്കാൻ കഴിയില്ല. ഭഗവത്ഗീതയിലെ സാരഥിയായ കൃഷ്ണന്റെ ചിത്രം നിങ്ങൾ കണ്ടിരിക്കും. അക്കാലത്ത് കൃഷ്ണന് 100 വയസ്സിൽ കുറയാത്ത പ്രായമുണ്ടായിരുന്നു അല്ലെ. കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന വേളയില് ഭഗവാന്റെ പ്രായം ഏതാണ്ട് 100 വയസ്സ് വരെ ഉണ്ടായിരുന്നു. അന്ന് പുത്രന്മാരും പൗത്രന്മാരും പ്രപൗത്രന്മാരും പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എന്നാലോ ഒരു ബാലനെ പോലെയാണ് കാണപ്പെട്ടത് അല്ലെ, ഒരു കൗമാര കിഷോര രൂപത്തില്. അപ്പോ കൃഷ്ണൻ ഒരിക്കലും വാർദ്ധക്യം പ്രാപിക്കില്ല. ഈശ്വരന് അവിടുത്തെ അപാരമായ കഴിവാണത്. അതുകൊണ്ട് വൈദിക സാഹിത്യം പഠിക്കുന്നതിലൂടെ കൃഷ്ണനെ അന്വേഷിച്ചാൽ വിസ്മയത്തിനാണ് ഇടവരിക. നമ്മൾക്ക് യാഥാർത്ഥ്യം മനസ്സിലാവുമ്പോള് വളരെ പ്രയാസാണ് അതൊക്കെ നമുക്ക് വിശ്വസിക്കാനൊക്കെ. അവിശ്വസനീയം, അചിന്തനീയമാണ് ഭഗവാന്റെ കഴിവുകള്. ശ്രീകൃഷ്ണനെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ എന്താ ചെയ്യേണ്ട ഒരു മാർഗം? ഭക്തന്മാരെ സമീപിക്കണം. അവിടുത്തെ ഭക്തന് ശ്രീകൃഷ്ണനെ നിങ്ങൾക്ക് നൽകാൻ കഴിയും അല്ലേ. അവര് വർണ്ണിച്ചു തരും ഭഗവാനെ, എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ ഉള്ളത് എന്ന് ഭക്തൻ പറഞ്ഞു തരും. ഇതാ അവിടുന്ന് കൈക്കൊണ്ടാലും എന്ന്. അതാണ് കൃഷ്ണ ഭക്തന്റെ വീര്യം അല്ലേ. ഭഗവാൻ ഭക്തദാസനാണ് എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തില് അതുപോലെ ഭഗവത് സേവനത്തിൽ മുഴുകിയ ഒരാള് ഭഗവാനെ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മള് മുമ്പ് പഠിച്ചു. അപ്പൊ തുടക്കത്തില് ഒരു വേദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതോ വായിക്കേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. ആധ്യാത്മിക ഗുരുവിന്റെ അധരങ്ങളിൽ നിന്ന് ശ്രവിക്കുന്ന മാത്രയിൽ തന്നെ കാര്യം ഗ്രഹിക്കാൻ കഴിയുന്ന അത്രയ്ക്ക് ബുദ്ധിയും തീവ്രമായിട്ടുള്ള ഓർമ്മശക്തിയുള്ളവരായിരുന്നു അന്നുള്ളവരൊക്കെ. ഭാവാർത്ഥം മുഴുവൻ അപ്പോൾ തന്നെ ഗ്രഹിച്ചിരിക്കുകയും ചെയ്യും അല്ലേ. ഒന്ന് പറഞ്ഞാല് അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പോലും അവർക്ക് അപ്പോഴേ മനസ്സിലായി കഴിഞ്ഞിരിക്കും. എന്നാൽ 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് വ്യാസദേവൻ കലിയുഗത്തില് ജനങ്ങൾക്ക് വേണ്ടി വേദം ഗ്രന്ഥരൂപത്തിലാക്കി. അതുവരെ ഇത് ഗ്രന്ഥമായിരുന്നില്ല.
കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അല്പായുസുക്കളും ഓർമ്മശക്തി കുറഞ്ഞവരും ബുദ്ധി കൂർമ്മത ഇല്ലാത്തവരുമായിരിക്കുമെന്ന് അവിടുന്ന് മനസ്സിലാക്കിയിരുന്നു. അവിടുന്ന് വേദത്തെ ഋക്ക്, സാമം, അഥർവം, യജുർ എന്ന് 4ആയി വിഭജിച്ചു. തന്റെ വിഭിന്ന ശിഷ്യന്മാരെ ചുമതല ഏൽപ്പിച്ചു. 4 ആക്കി വിഭജിച്ച് 4 ശിഷ്യന്മാരെ, അത് ജൈമിനി, പൈലൻ, സുമന്തു, അങ്ങനെയൊക്കെയുള്ള വൈശമ്പായനൻ, അങ്ങനെ 4 ശിഷ്യന്മാരെ അതിന്റെ ചുമതല ഏൽപ്പിച്ചു. തദനന്തരം ബുദ്ധി കുറഞ്ഞ ജനവിഭാഗങ്ങളായ സ്ത്രീവർഗത്തെയും ശൂദ്രവർഗത്തെയും ദ്വിജബന്ധുവർഗത്തെയും പരിഗണിച്ചു. ദ്വിജബന്ധു എന്ന് പറഞ്ഞാല് ഉന്നത കുടുംബങ്ങളിലൊക്കെ, ബ്രാഹ്മണ കുടുംബത്തിലൊക്കെ ജനിച്ചിട്ടുണ്ടാവും, പക്ഷെ ഉചിതമായിട്ടുള്ള യോഗ്യതകൾ നേടാതെ പോയവര്. അങ്ങനെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചയാൾ ബ്രാഹ്മണന്റെ ധാർമ്മിക ഗുണങ്ങൾ നേടാത്ത പക്ഷം ദ്വിജബന്ധു എന്ന് വിളിക്കും. ഇത്തരം ആളുകൾക്ക് വേണ്ടി ഭാരതത്തിന്റെ ചരിത്രം എന്ന് വിളിക്കപ്പെടുന്ന മഹാഭാരതം രചിച്ചു. 18 പുരാണങ്ങളും രചിച്ചു. പുരാണങ്ങള്, 4 വേദങ്ങള്, ഉപനിഷത്തുക്കള് എന്നിവയൊക്കെയും വൈദിക സാഹിത്യം എന്നാണ് അറിയപ്പെടുക. തുടർന്ന് വ്യാസദേവര് വേദാന്ത സൂത്രം എന്നറിയപ്പെടുന്ന കൃതിയില് ജ്ഞാനികൾക്കും ചിന്തകർക്കും വേണ്ടി വൈദിക വിജ്ഞാനത്തിനെ സംഗ്രഹിച്ചു. തന്റെ ആധ്യാത്മിക ഗുരുവായ ശ്രീ നാരദരുടെ നിർദ്ദേശാനുസരണം വ്യാസദേവൻ സ്വയമേവയാണ് വേദാന്ത സൂത്രം രചിച്ചത്. അതുകൊണ്ടും അവിടത്തേക്ക് തൃപ്തി കൈവരുന്നില്ല. ശ്രീമദ് ഭാഗവതത്തിലെ പറയുന്നുണ്ട് അല്ലെ, ബൃഹത്തായ കഥയാണ് അല്ലെ വ്യാസദേവരുടെ കഥ. നിരവധി പുരാണങ്ങളും ഉപനിഷത്തുക്കളും രചിച്ചു കഴിഞ്ഞിട്ടും വേദാന്ത സൂത്രം രചിച്ചിട്ടും വേദവ്യാസന് വേണ്ടത്ര സംതൃപ്തി കൈവന്നില്ല, കൃതജ്ഞത ഉണ്ടായില്ല അല്ലെ. അപ്പോ കൃതാർത്ഥത കൈവന്നില്ല. ഈ അവസ്ഥയില് നാരദ മഹർഷി നിർദ്ദേശിച്ചു, അങ്ങ് വേദാന്തത്തെ വിപുലീകരിക്കൂ. വേദാന്തം എന്നാല് പരമമായ ജ്ഞാനമാണ്. പരമമായ ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. എല്ലാ വേദങ്ങളിലൂടെയും ഒരാൾ അറിയേണ്ടത് കൃഷ്ണനെയാണ് എന്ന് അവിടുന്ന് പറയുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. ഭഗവത്ഗീത 15:15 നമ്മൾ പഠിച്ചു അല്ലേ. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് കൃഷ്ണനെയാണ് അല്ലെ. പരമമായിട്ടുള്ള ജ്ഞാനം ഭഗവാനാണ്. അവിടുന്ന് വേദാന്തകൃത് വേദവിദേവ ചാഹം, വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അതുകൊണ്ട് പരമലക്ഷ്യം കൃഷ്ണൻ തന്നെയാണ്. വേദാന്ത തത്വചിന്തയുടെ എല്ലാ വൈഷ്ണവ വ്യാഖ്യാനങ്ങളിലും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗൗഡീയ വൈഷ്ണവരായിട്ടുള്ള നമ്മള് ബലദേവ വിദ്യാഭൂഷന്റെ ഗോവിന്ദ ഭാഷ്യം എന്ന് വിളിക്കണ വേദാന്ത തത്വശാസ്ത്രത്തിന്റെ തനതായ വ്യാഖ്യാനം പഠിക്കേണ്ടതുണ്ട്. അതുപോലെ രാമാനുജാചാര്യർക്കും മധ്വാചാര്യർക്കും അവരുടെ വ്യാഖ്യാനങ്ങൾ വേറെ വേറെ ഉണ്ട്. വേദാന്തത്തിന്റെ ആദ്യ വ്യാഖ്യാനം വൈഷ്ണവരുടേതല്ലാത്തതിനാൽ ശങ്കരാചാര്യരുടേത് മാത്രമാണ് വേദാന്ത വ്യാഖ്യാനം എന്ന തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടായി. അതിനു പുറമെ വ്യാസദേവൻ സ്വയമേവ പൂർണ്ണ വേദാന്ത വ്യാഖ്യാനമായിട്ട് ശ്രീമദ് ഭാഗവതം രചിച്ചു. ശ്രീമദ് ഭാഗവതം തുടങ്ങുന്നത് തന്നെ ജന്മാദ്യസ്യ യഥോന്വയാദി തരതശ്ചാർത്തേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി എന്നാണ്. അപ്പൊ ജന്മാദ്യസ്യ യഥാ എന്നുള്ള പ്രഥമ വേദാന്ത സൂത്രവാക്യം കൊണ്ടാണ് ഈ ഭാഗവതം, ശ്രീമദ് ഭാഗവതം തുടങ്ങുന്നത് തന്നെ. ഇപ്പോ ഭാഗവതത്തില് ഈ വാക്യം പൂർണ്ണമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്താണ് ബ്രഹ്മം അല്ലെങ്കിൽ നിരപേക്ഷ സത്യം എന്താണ് എന്ന് വേദാന്ത സൂത്രത്തില് സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഭാഗവതം ഭാഗവതം പഠിക്കേണ്ടതാണ് ഓരോരുത്തരും, എല്ലാവരും അല്ലേ. ജനിച്ചു കഴിഞ്ഞാല് നമ്മള് വ്യക്തി എന്താ ചെയ്യണ്ടേ? മരിക്കുന്ന വരെ നമ്മൾ അറിവ് നേടിക്കൊണ്ടിരിക്കണം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സമ്പാദിച്ചിട്ട് ഉത്തമ ഭക്തനാവണം അല്ലെ. ആയിരക്കണക്കിന് വൈഷ്ണവ സാഹിത്യങ്ങള്, ഗ്രന്ഥങ്ങള് ഉണ്ട് അല്ലെ. വിശാലമായിട്ടുള്ള നിധി ശേഖരം തന്നെ ഉണ്ട്. അവയിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് വ്യാസഭഗവാനാൽ വിരചിതമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം. 18,000 ശ്ലോകങ്ങള് അതിലടങ്ങിയിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് പറയുന്നതിന് തന്നെ വളരെ ശ്രേഷ്ഠതമമായ ഗുണങ്ങൾ വേണ്ടതുണ്ട്. ഇപ്പോ ഭാഗവതം
അത് വെറും ഒരു ഗ്രന്ഥമല്ല. ഈ ഗ്രന്ഥത്തിന്റെ ഒരു പേര് മാത്രമല്ല ഭാഗവതം ഭാഗവതം എന്ന് പറഞ്ഞാല് ഭഗവത് സംബന്ധിയായതെല്ലാം, ഭഗവാന്റെ മഹിമ, ഭഗവാന്റെ കരുണ എല്ലാം അതിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഭക്തന്മാരെ സംബന്ധിക്കുന്നത് അതാണ് ഭാഗവതം. ഭാഗവതത്തിൽ എന്താണ് ഉള്ളത്? ഭഗവാന്റെ കഥകള്, ഭക്തരുടെ കഥകള് ഒക്കെയാണ് ഭഗവാനെയും ഭക്തന്മാരെയും സംബന്ധിച്ചത് എന്നാണ് ഭാഗവതം എന്ന് പറഞ്ഞാല്. ഭഗവത് സംബന്ധിയായ അനേകം സംഗതികള് അതില് ഒതുങ്ങുന്നുണ്ട്. ഇതിൽ വിവരിക്കുന്നത് ധർമ്മമാണ് അല്ലെ? ധർമ്മങ്ങള്, ഭഗവത് സംബന്ധിയായ ധർമ്മങ്ങള് എന്ന് പറയാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? നമ്മെ ഇങ്ങോട്ട് സൃഷ്ടിച്ചയച്ചപ്പോള് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് ഭഗവാൻ. അത് ഭഗവത്ഗീതയിൽ നിന്ന് നമുക്കറിയാം. സഹയജ്ഞ പ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി അനന്യേനൈവ ജായന്തേ. ഈ യജ്ഞം ചെയ്ത് നീ ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ശ്ലോകം ഉണ്ട് അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്. ആ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അഗ്നിയിൽ ഇങ്ങനെ നെയ്യ് ഹോമിച്ചുകൊണ്ടിരിക്കലാണോ യജ്ഞം? അല്ല. ഈ യജ് എന്ന് പറഞ്ഞ ഈശ്വര പൂജ, ദാനം, സമാഗമം എന്നൊക്കെയാണ് യജ് എന്നുള്ള അർത്ഥമുള്ളത്. മാത്രമല്ല സഹകരണം എന്നും കൂടി യജ്ഞം എന്നുള്ളതിന് അർത്ഥമുണ്ട്. അപ്പോ ഇവിടെ ഈ ഭൗതിക ലോകത്തിലെ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ സഹകരിച്ച് ജീവിക്കണം എന്നുള്ളതാണ്. പ്രകൃതിയോട് സഹകരിച്ച് ജീവിക്കുക, കുടുംബാംഗങ്ങളോട്, സമൂഹത്തോട്, എല്ലാവരോടും വേണ്ട പോലെ നമ്മൾ സഹകരിക്കണം. ഇത് സാധിക്കുമോ എന്നാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഈശ്വരൻ പ്രകൃതിയെ സൃഷ്ടിച്ചത് തന്നെ സഹകരണത്താലാണ് അല്ലെ? ഇപ്പൊ സൂര്യൻ ഉദിക്കുന്നുണ്ട്, സൂര്യൻ എന്നും ഉദിക്കുന്നുണ്ട് അല്ലെ? ആ സൂര്യന്റെ ചൂട് കൊണ്ട് വെള്ളം ചൂടായി അല്ലെ, ആവിയായി, നീരാവി മുകളിലേക്ക് ചെന്ന് സമയമാവുമ്പോ പിന്നെ അത് മഴയായിട്ട് താഴോട്ട് പതിക്കണു. ഭൂമിയിൽ മഴ ലഭിക്കുമ്പോൾ സസ്യങ്ങൾ വളരണു. അങ്ങനെ സസ്യം മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഒക്കെ ആഹാരം കിട്ടുന്നു. അങ്ങനെ അവർക്ക് സന്തതി പരമ്പരകൾ ഉണ്ടാവുന്നു. ഇതെല്ലാം കൂടെ എത്ര സുഘടിതമായിട്ടാണ് വർത്തിക്കണത് അല്ലെ? ഒരു നാള് സൂര്യൻ സമരം ചെയ്തു, സ്ട്രൈക്ക് ചെയ്തു എന്ന് വിചാരിക്കുക. ഒന്ന് ആലോചിച്ചു നോക്കൂ അല്ലെ? അതുപോലെ വായു അല്ലെ, എല്ലാവർക്കും വേണല്ലേ പ്രധാനമായത് ആ വായു. ഇനി അനങ്ങണില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ സ്ട്രക്കായിട്ട് സ്ട്രൈക്ക് ചെയ്ത് നിന്നു എന്ന് വെച്ചാൽ ആലോചിച്ചു നോക്കൂ. അപ്പോ എല്ലാം ഇവിടെ പരസ്പരം സഹകരിച്ചുകൊണ്ട് ഈ ലോകം നിലനിൽക്കുകയാണ് ചെയ്യണത്. എപ്പോഴും സഹകരണം വേണം നിലനിൽപ്പിന്. അപ്പൊ നമ്മുടെ ശരീരം തന്നെ നോക്കൂ. ഈ ശാരീരിക അവയവങ്ങൾക്കും സഹകരണം ഉണ്ടെങ്കിലല്ലേ സാധിക്കുള്ളൂ. ഇപ്പൊ രണ്ട് കൈകള് ശരിക്ക് പ്രവർത്തിച്ചാലാണ് ഓരോ കർമ്മം നമുക്ക് ചെയ്യാൻ പറ്റുക അല്ലെ? കാലുകൾ നോക്കൂ, കാലുകള് രണ്ടും സഹകരിച്ചാലല്ലേ നമുക്ക് നടക്കാൻ സാധിക്കുള്ളൂ. ഒരു കാല് മുന്നോട്ട് വെക്കുക, ഒരു കാല് പിന്നോട്ടും വെച്ചാൽ നടക്കാൻ സാധിക്കില്ല അല്ലെ? അപ്പൊ അവിടെയും വേണം സഹകരണം. കണ്ടിട്ട് കാണാൻ നമുക്ക് എന്താ വേണ്ടേ? കണ്ണും വേണം, ബുദ്ധിയും വേണം, സഹകരിക്കണം. ഏതെങ്കിലും കേട്ടറിയണമെങ്കിലോ കാതും ബുദ്ധിയും സഹകരിക്കണം. അപ്പോഴാ നമുക്ക് മനസ്സിലാവുള്ളൂ ഇന്നതാണ് കേട്ടത്. ആഹാരം കഴിച്ചാലോ അത് ദഹിക്കാനോ അതിലെ ഓരോ ഘടകങ്ങള് ഓരോ തലത്തില് പ്രവേശിക്കുന്നതിന് അല്ലെ? ഓരോ ഘടകങ്ങളുണ്ട് ആഹാരത്തില്. അത് ഇന്ന ഓർഗൻസിന് വേണം. ആഹാരം കഴിച്ചാൽ ദഹിക്കുക, ആ ഡൈജസ്റ്റീവ് സിസ്റ്റം അത് സഹകരിച്ചിട്ടാണ് അല്ലെ? രോഗാണുക്കൾ ശരീരത്തിലെത്തിയാലോ പ്രതിരോധം നടക്കുന്നുണ്ട് അല്ലെ? ഉള്ളിൽ ചെന്ന ആഹാരം പുറത്തു പോകാന് സംവിധാനം ഉണ്ട്. രക്തത്തിൽ ചേരേണ്ടത് അവിടെ ചേരുക, മാംസത്തിൽ ചേരേണ്ടത് മനസ്സിൽ ചേരേണ്ടത്, ബുദ്ധിയിൽ എത്തേണ്ടത് അവിടേക്ക്. അങ്ങനെ ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടല്ല നടക്കുന്നത്. നമ്മൾ അറിയാതെ എന്തൊക്കെ മാറ്റങ്ങളാണല്ലേ നമ്മുടെ ഉള്ളിൽ നടക്കുന്നത്. ഇതൊക്കെ നടക്കുന്നത് പരസ്പര സഹകരണത്താലെയാണ്. ഇപ്പൊ കഴിച്ചത് ദഹിച്ചില്ല വിചാരിക്കുക, പ്രശ്നമായി അല്ലേ? അപ്പോ കണ്ണ് കാണുന്നില്ലെങ്കിലോ അപ്പോഴും പ്രശ്നമായി. കയ്യോ കാലോ നിശ്ചലമായാലോ പ്രശ്നം തന്നെ. അപ്പൊ ഭദ്രമായിട്ട് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഏതൊന്നിനും പരസ്പര സഹകരണം വേണം. ഭഗവാൻ പറഞ്ഞു നീ യജ്ഞം ചെയ്തു ജീവിക്കൂ എന്ന്. അപ്പോ സഹകരിച്ച് ജീവിക്കൂ എന്നാണ്. അപ്പൊ സഹയജ്ഞ
എന്ന്. ഭാര്യ ഭർത്താക്കന്മാര് സഹകരിക്കണ്ടേ? ഒരു വീട്ടില് കലഹിച്ചാലോ ഭദ്രത ഉണ്ടാവില്ല അല്ലെ ആ കുടുംബത്തില്. അപ്പോ അങ്ങനെ വരുമ്പോ എല്ലായിടവും നടക്കേണ്ട ഒന്നാണ് ഈ യജ്ഞം എന്ന് പറയുന്നത്, പരസ്പര സഹകരണം. ഒരിടത്ത് പോരായ്മ ഉണ്ടാവുമ്പോഴ് മറ്റൊരിടത്ത് അത് നികത്തണം. അങ്ങനെയാണ് സഹകരിച്ചിട്ട് ജീവിക്കേണ്ടത്. അന്ധപങ്കുന്യായം എന്നൊരു ന്യായമുണ്ട്. എന്താണത്? അന്ധനും മൊടന്തനും കൂടി ഒരു വഴിക്ക് പോണം വിചാരിക്കുക. എങ്ങനെ സാധിക്കും? ഒരാൾ അന്ധനാണ്, ഒരാൾ മുടന്തനാണ്. അപ്പൊ പരസ്പരം സഹകരിക്കുക. അതെങ്ങനെയാണ്? അന്ധനായ ആളുടെ ചുമലില് മുടന്തനായ ആള് കേറിയിരിക്കുക. എന്നിട്ട് അയാൾ പറഞ്ഞു കൊടുത്താൽ മതി, അങ്ങോട്ട് നടക്കണം, വലത്തോട്ട് നടക്കണം, ഇടത്തോട്ട് നടക്കണം എന്ന്. അപ്പൊ യാത്ര ചെയ്യാൻ പറ്റും അല്ലെ? അപ്പോ ഭഗവാൻ നമുക്ക് ഈ പ്രകൃതിയിലൂടെ നേരിട്ട് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. സൂര്യനെയും വായുവിനെയും അഗ്നിയെയും ഒക്കെ ഉദാഹരണമാക്കിയിട്ട് ഈശ്വരൻ നമുക്ക് പ്രദർശിപ്പിച്ചു തരികയാണ്. പരസ്പര സഹകരണത്തിലൂടെ വേണം ജീവിക്കേണ്ടത്. പ്രകൃതി തന്നെ നിലനിൽക്കുന്നത് യജ്ഞത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ എന്താ വിഷമം അല്ലെ? ഭാരതത്തിലെ ഋഷിമാര് മുഴക്കിയ ഈ തത്വമാണ്. യജുർവേദത്തിൽ പറയുന്നുണ്ട്, എത്ര വിശ്വം ഭവതി ഏകനീഠം. ഈ പ്രപഞ്ചം എന്ന് പറയണത് ഒരു പക്ഷിക്കൂട് പോലെയാണ് എന്നാണ്. ഈ കൂട്ടിൽ താമസിക്കുന്ന പക്ഷികളെല്ലാം പരസ്പരം സഹകരിച്ച് യോജിച്ച് ജീവിക്കണം. യജ്ഞം അതാണ് ജീവിതം. സ്വന്തം പ്രവർത്തന മണ്ഡലം നമ്മൾ ശുദ്ധീകരിക്കണം. അപ്പൊ എല്ലാം ശരിയാവും. ഓരോരുത്തരും അങ്ങനെ അവരവരുടെ പ്രവർത്തനം ശുചീകരിച്ചാല് അധർമ്മം വളരുന്നതിനും നമ്മൾ തന്നെയാണ് ഉത്തരവാദി. സ്വയം പ്രതിജ്ഞ എടുക്കുക നമ്മള്, ഞാൻ അധർമ്മം പ്രവർത്തിക്കില്ല എന്ന്. അതനുസരിച്ച് ജീവിക്കുകയും വേണം. ഭീഷണമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഇന്ന് നമ്മളിപ്പോ ജീവിക്കുന്നത്. ധർമ്മത്തിന്റെ പാതയില് കൂടെ മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മൾ പ്രതിജ്ഞ എടുക്കണം. സത്യം വദ ധർമ്മം ചര എന്നാണ്. അപ്പോ ഭഗവാൻ നമ്മളെ അതിനൊക്കെ അനുഗ്രഹിക്കട്ടെ. അപ്പോ ശ്രീമദ് ഭാഗവതത്തിലാണ് എല്ലാ അറിവും ഭഗവാനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ? അപ്പൊ നമ്മൾ അതൊക്കെ വായിച്ച് പഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇതില് സ്ലൈഡ് നോക്കാം ഇനി. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. നമ്മുടെ ടെമ്പിളിന്റെ അഡ്രസ്സാണ്. പുതിയതായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ശ്രീ ഈശോപനിഷത്തിന്റെ അവതാരിക. വേദവിജ്ഞാനത്തിന്റെ പ്രാധാന്യവും അത് സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രത്യേകമായും പൊതുവായും എടുത്ത വേദങ്ങള്. ധ്യാനം ശ്ലോകം 1 മുതൽ 3 വരെ. ധ്യാനവും മന്ത്രം 1 മുതൽ 3 വരെയും കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ കർമ്മം ചെയ്യുന്നത് കൊണ്ട് ലഭിക്കുന്ന പൂർണ്ണത, ഈശാവാസ്യബോധത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ പ്രയോജനങ്ങള്, ഭഗവാന് ഉടമസ്ഥാവകാശം തിരിച്ചറിയാൻ കഴിയാത്തവരുടെ വിധി, ഇതൊക്കെയാണ് ധ്യാനത്തിലും അതുപോലെ മന്ത്രം 1 മുതൽ 3 വരയ്ക്കുള്ളതിലും നമ്മൾ കാണുന്നത്. ഇനി 4 മുതൽ 8 വരെയുള്ള മന്ത്രങ്ങളില് അചിന്തനീയമായ ഭഗവാനെ ഒരു മഹാഭാഗവതന് മാത്രമേ അറിയാൻ കഴിയൂ. മന്ത്രം 9 മുതൽ 11 വരെയുള്ളതില് ജ്ഞാനത്തിനെ പോഷിപ്പിക്കുന്നതിനെയും അജ്ഞാനത്തിനെയും താരതമ്യം ചെയ്യുന്നു. പിന്നെ 12 മുതൽ 14 വരയ്ക്ക് നിരപേക്ഷമായ ആരാധനയെ അപേക്ഷമായ ആരാധനയുമായി താരതമ്യം ചെയ്യുന്നു. 15 മുതൽ 19 വരെ. 18 അല്ലേ ഉള്ളൂ മന്ത്രം. ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടാനുള്ള പ്രാർത്ഥനകൾ അതാണ് പറയുന്നത്. 7 പ്രമുഖ വിഷയങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ജ്ഞാനം, വിജ്ഞാന സിദ്ധാന്തം എന്ന് വെച്ചാൽ അജ്ഞാനം എന്ന് പറഞ്ഞ അറിവ്, വിജ്ഞാനം എന്ന് പറഞ്ഞാലോ ആ അറിവ് അനുഭവവേദ്യമാകുന്നതാണ് വിജ്ഞാനം. പിന്നെ ജീവജാലങ്ങൾ, ആത്മീയതയും ഭൗതികവാദവും, അവ്യക്തിഗതവാദത്തെ പരാജയപ്പെടുത്തുന്നു, ഭക്തി, പരമസത്യം, ഈശാവാസ്യ തത്വം. ഈശാവാസ്യം ഇതം സർവം എന്ന് പറഞ്ഞാല് ഈ ഭഗവാന്റേതാണ്. ഇവിടെയുള്ള എല്ലാം, ഈ കാണുന്നതെല്ലാം ഭഗവാന്റേതാണ്. അവതാരികയിൽ വേദത്തിന്റെ
നിർവചനവും വേദങ്ങളിൽ നിന്ന് മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ശ്രീല പ്രഭുപാദർ സ്ഥാപിക്കുന്നു. ശ്രുതിയുടെ ഭാഗമായതിനാൽ ശ്രീ ഈശോപനിഷത്ത് നേരിട്ട് വേദസാഹിത്യമാണ്. ശ്രുതിയെ മാതാവിനെ പോലെയാണ് ഗണിക്കുന്നത്. അമ്മയിൽ നിന്ന് നാം അളവറ്റ ജ്ഞാനം കൈവരിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങളുടെ അച്ഛൻ ആരാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആരെയാണ് ആശ്രയിക്കുക? നിങ്ങളുടെ അമ്മയെ. അതുപോലെ സ്വന്തം അനുഭവത്തിന് അതീതമായ വസ്തുത അറിയണമെങ്കിൽ, പരീക്ഷണാടിസ്ഥാനത്തിലുള്ള അറിവിന് അതീതമായ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ, ഇന്ദ്രിയാതീതമായ അറിവ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വേദങ്ങളെ സ്വീകരിക്കേണ്ടി വരും. വേദാനുശാസനങ്ങൾ 1969 ഒക്ടോബർ 6 വേദത്തിന്റെ നിർവചനവും വേദങ്ങളിൽ നിന്ന് മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ശ്രീല പ്രഭുപാദർ സ്ഥാപിക്കുന്നു. വേദം എന്നാൽ അറിവ്. വേദോപദേശങ്ങൾ യഥാർത്ഥ അറിവാണ്. ബദ്ധാവസ്ഥയിൽ നമ്മുടെ അറിവിന് ന്യൂനതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രുതിയുടെ ഭാഗമായതിനാൽ ശ്രീ ഈശോപനിഷത്ത് നേരിട്ട് വേദ സാഹിത്യമാണ്. വേദങ്ങളുടെ 3 വിഭാഗങ്ങൾ പ്രസ്ഥാനത്രയം എന്ന് പറയും. ശ്രുതി, സ്മൃതി, ന്യായം, അങ്ങനെയാണ് 3 പ്രസ്ഥാനത്രയം എന്നുള്ളത്. അപ്പൊ ഇവിടെ എന്താ പറയണേ? ശ്രുതി പ്രസ്ഥാനം എന്താണ് കേട്ടത്? യഥാർത്ഥ വേദം. വേദങ്ങളെ വേദവ്യാസൻ 4 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. സ്മൃതി പ്രസ്ഥാനം എന്ന് പറഞ്ഞാല് ഋഷിമാർ സ്മരിക്കുന്നത് താഴെ കൊടുത്തിരിക്കുന്ന രൂപത്തില് എന്തൊക്കെയാണ്? പുരാണങ്ങള്, പുരാതനമായത്, പൂർണ്ണമായത് എന്നൊക്കെയുണ്ട്. 18 പ്രധാന പുരാണങ്ങളും പിന്നെ പലതും വേറെയുണ്ട്. ഇതിഹാസങ്ങള്, അതായത് മഹാഭാരതം, രാമായണം മുതലായ പോലുള്ള വേദ ചരിത്രം. പിന്നെ മനുസ്മൃതി, അതൊക്കെയാണ് സ്മൃതി പ്രസ്ഥാനത്തിൽ വരിക. ഇനി ന്യായപ്രസ്ഥാനം, അതിലെ വേദാന്ത സൂത്രമാണ്. യുക്തിപരമായിട്ടുള്ള ചിന്തകളാണ് അതില്. വേദങ്ങൾ മുതൽ ഭാഗവതം വരെ ശാസ്ത്രങ്ങളിലൂടെ മുന്നേറുന്നു. കർമ്മകാണ്ഡം, വേദങ്ങൾ ആചാരങ്ങളുടെ ശേഖരമാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഉപനിഷത്ത്. ഭക്തി, ഇതിഹാസങ്ങൾ. ഭക്തി ഏതാണ്? ഇതിഹാസങ്ങള്, പുരാണങ്ങള്, ഭാഗവത പുരാണം, അറിവിന്റെ സാരാംശം. അതൊക്കെ നമ്മളെ ഭക്തിയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതാണ്. ഹേമാദ്രി മുനിയുടെ മുക്തഫലം എന്ന് പറഞ്ഞ പരമദിവ്യോത്തമ പുരുഷൻ സംസാരിക്കുന്ന പോലെയാണ് 4 വേദങ്ങളും നമ്മെ ഉപദേശിക്കുന്നത്. അവർ നമ്മുടെ പ്രിയ സുഹൃത്തിനെ പോലെയാണ് പുരാണങ്ങൾ നമ്മെ ഉപദേശിക്കുന്നത്. മഹാഭക്തന്മാരുടെ കവിതകൾ നമ്മോട് സംസാരിക്കുന്നത് അവർ നമ്മുടെ പ്രണയിനികളെ പോലെയാണ്. വേദങ്ങളും പുരാണങ്ങളും കാവ്യങ്ങളും ഭാഗവതം ശ്രദ്ധാപൂർവം പഠിക്കാൻ പറയുന്നു. അപ്പൊ നമ്മള് ഭഗവത്ഗീത നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ? ഇനി ഭാഗവതം പഠിക്കണം. വേദങ്ങൾക്കുള്ളിലെ കൂടുതൽ ഭാഗങ്ങള്, സംഹിതകള്, ബ്രാഹ്മണങ്ങള്, ആരണ്യകങ്ങള്, ഉപനിഷത്തുക്കള് ഒക്കെയാണ്. ഇപ്പൊ സംഹിതകള് പറഞ്ഞാല് മെട്രിക് ഗ്രന്ഥങ്ങളുടെ ശേഖരാണ്. സംഹിതകളിൽ കൂടുതലും മന്ത്രങ്ങളാണ്. ബ്രാഹ്മണങ്ങൾ എന്ന് പറഞ്ഞാല് സാധാരണ ഭാഷയിലുള്ള ഗ്രന്ഥങ്ങള്, സാങ്കേതിക ശൈലിയിലെ ഗൗരവമേറിയ ആചാരങ്ങളും അവയുടെ അർത്ഥത്തെക്കുറിച്ചും നിരവധി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതാണ്. ആരണ്യകങ്ങൾ എന്ന് പറഞ്ഞാല് വിജനഭൂമിയിലെ ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ വനത്തിലെ ഉപന്യാസങ്ങൾ അപകടകരമായ ആചാരങ്ങളുടെയും വിവിധ തരത്തിലുള്ള അധിക സാമഗ്രികളുടെയും ചർച്ചകളും വ്യാഖ്യാനങ്ങളും ഉൾക്കൊള്ളുന്നു. ഇതിലാണ് അല്ലെ ഓരോ ദുർമന്ത്രവാദങ്ങള് അതൊക്കെ വരിക. ഉപനിഷത്തുക്കള്, വേദങ്ങളുടെ തത്വചിന്ത വിഭാഗങ്ങള്. ജീവഗോസ്വാമിയുടെ തത്വസന്ദർഭമാണ്. വേദങ്ങൾ എല്ലാ സാഹിത്യങ്ങളിലും ഏറ്റവും മികച്ചതാണ്. അവ സ്വർണം പോലെയാണ്. പൂർത്തിയാകാത്ത സ്വർണവളകൾ ടിൻ ചേർത്തുകൊണ്ട് ശരിയായി പൂർത്തിയാക്കാൻ കഴിയാത്തതുപോലെ മറ്റൊരു സാഹിത്യത്തിനും അവ വിശദീകരിക്കാൻ കഴിയില്ല. വേദ സാഹിത്യം എന്ന് പറയണത് എല്ലാത്തിനേക്കാളും മികച്ചതാണ്. മറ്റൊരു സാഹിത്യത്തിന് അതിനെ വിശദീകരിക്കാൻ സാധിക്കില്ല എന്ന്. ഒരു അർത്ഥത്തിൽ വേദങ്ങളും പുരാണങ്ങളും ചരിത്രങ്ങളും വ്യത്യസ്ത സാഹിത്യങ്ങളാണെങ്കിലും ഒരു അർത്ഥത്തിൽ അവയെല്ലാം ഒരേ വെളിപാടിന്റെ ഭാഗമാണ്. കാരണം അവ പരമദിവ്യോത്തമ പുരുഷൻ നേരിട്ട് ഉപദേശിച്ചതിനാൽ. ഉപനിഷത്ത് എന്താണ്? ഉപനിഷത്ത് എന്നാൽ ആത്മീയ ഗുരുവിന്റെ അടുത്തിരിക്കുക. ഉപനിഷത്ത് അടുത്ത് ഇരിക്കുക, ഇരുന്ന് പഠിക്കുക. ഉപനിഷത്തിലെ ഭാഷ നിഗൂഢമാണ്. അതിനാൽ അതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാം. അതിനാൽ നമുക്കൊരു യഥാർത്ഥ ഗുരുവിന്റെ മാർഗനിർദ്ദേശം ആവശ്യമാണ്.
ചൈതന്യ ചരിതാമൃതം ആദിലീല 7:108 ശ്രീല പ്രഭുപാദർ 108 ഉപനിഷത്തുകളുടെ പട്ടിക നൽകുന്നു. എന്നാൽ അതിലും കൂടുതലുണ്ട് എന്നാണ്. മിക്ക ഉപനിഷത്തുകളും സംബന്ധ തലത്തിലാണ്. സംബന്ധ തലത്തില് എന്നുവെച്ചാ ജീവാത്മാ പരമാത്മാ ബന്ധത്തെ കാണിക്കുന്നതാണ്. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് വൈദിക ജ്ഞാനത്തിന്റെ ആ വിഭാഗങ്ങളെ കുറിച്ചാണ്. ശ്രുതി സ്മൃതി അതിൽ പെട്ടതാണ് കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, സംഹിതകള്, ആരണ്യകങ്ങള്, ഉപനിഷത്തുക്കള്, പിന്നെ വേദാംഗങ്ങളില് കൽപ്പം, ശിക്ഷ, വ്യാകരണം, നിരുക്തം, ഛന്ദസ്സുകള്, ജ്യോതിഷം അങ്ങനെയുള്ളത്. സ്മൃതിയിലോ തന്ത്രങ്ങള്, ആഗമങ്ങള് അല്ലെ, അതിൽപ്പെട്ട യജ്ഞങ്ങള് വിശദീകരിക്കുന്നു. ഗൃഹയജ്ഞങ്ങള്, ധർമ്മസൂത്രം, നിയമപുസ്തകങ്ങള്, അങ്ങനെ വേദാന്തം. ഇതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. പിന്നീട് മഹാഭാരതം, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം രാമായണം, പുരാണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. വേദാന്തം, മീമാംസ, ന്യായം, വൈശേഷികം, അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ഒരു ചാർട്ട്. ആ ചാർട്ട് പിന്നീട് ഒന്ന് നോക്കി മനസ്സിലാക്കിക്കോളൂ. ആത്മീയ ഗുരുവിന്റെ യോഗ്യതകള് മുണ്ടകോപനിഷത്തിൽ പറയണത് വേദങ്ങളിൽ, അതായത് ശ്രോത്രങ്ങളിൽ, ശ്രുതിയില് നല്ല അറിവുള്ള ശരിയായ ഉറവിടത്തിൽ നിന്ന് അദ്ദേഹം വേദ സന്ദേശം ശരിയായി കേട്ട് മനസ്സിലാക്കിയിരിക്കണം. അല്ലെ, ഒരു ഗുരു എന്ന് പറഞ്ഞാല് അവൻ ഗുരു, ഇവിടെ അവൻ എന്നാണ് കേട്ടോ ഗുരുവിനെ പറയണത്. ഗുരു ബ്രഹ്മനിൽ ദൃഢമായി സ്ഥാപിതനാണ്, അല്ലെങ്കിൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇപ്പൊ ഗുരുവിന്റെ ഗുണങ്ങളാണ് രണ്ടെണ്ണം പറയണത്. ശരിയായ സ്രോതസ്സിൽ നിന്ന്, ശരിയായ ഉറവിടത്തിൽ നിന്ന് അറിവ് നേടിയ ആളായിരിക്കണം. അതുപോലെ ബ്രഹ്മനിഷ്ഠനായിരിക്കണം. അല്ലെ, ഭഗവാൻ ആ പരമസത്യത്തിനെ കണ്ടറിഞ്ഞ ആളായിരിക്കണം. യഥാർത്ഥ അറിവിന് ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ഒരാൾ സമീപിക്കണം. അല്ലെ, യഥാർത്ഥ ആത്മീയ ഗുരുവാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ട് ശിഷ്യത്വം സ്വീകരിക്കണം. വൈദിക സാഹിത്യം പഠിച്ച് കൃഷ്ണനെ അന്വേഷിക്കണമെങ്കിൽ നമ്മൾ അമ്പരന്ന് പോകും എന്ന് പ്രഭുപാദർ പറയാണ്. ഇപ്പൊ വൈദിക സാഹിത്യത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കിയാല് അല്ലെ, ഭഗവാന്റെ ആ സർവേശ്വരത്വം നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മുടെ ആ സർവേശ്വര പാദഭക്തിയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കും. കൃഷ്ണനെ കുറിച്ച് നമുക്ക് ഭഗവാന്റെ ഭക്തനിൽ നിന്ന് എളുപ്പത്തിൽ പഠിക്കാം. അപ്പോൾ നാം ആ ഉപദേശങ്ങൾ വിനയപൂർവ്വം കേൾക്കുകയും ഉൾക്കൊള്ളുകയും വേണം. അപ്പൊ ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തനിൽ നിന്നാണ്, അല്ലെ, പരിശുദ്ധ ഭക്തനിൽ നിന്നാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് എന്നാണ് ഈശോപനിഷത്ത്. ഇത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ്. മുഖ്യതരം വേദം കഥ, കേനം, കഠം എന്നാണ് കേട്ടോ. കഠോപനിഷത്ത്, കേനോപനിഷത്ത് മുതലായവയിലെ 10 പ്രധാന ഉപനിഷത്തുകളിൽ ഒന്നാണ് ഇത് ഈശോപനിഷത്ത്. ഇത് സ്വഭാവമനുസരിച്ച് വിശകലനപരവും തത്വചിന്താപരവുമായതുമാണ്. മാത്രമല്ല വളരെ കാവ്യാത്മകവും പ്രാർത്ഥനാപരമായതും ആണ്. ഏറ്റവും ആസ്വാദ്യകരമായ ഒന്ന് തന്നെയാണ് ഈശോപനിഷത്ത്. ശരിയായിട്ട് മനസ്സിലാക്കണം, ശരിയായി പഠിക്കണമെന്നേ ഉള്ളൂ. ഏകദൈവ ആസ്തിക സ്വഭാവം ഭഗവാന്റെ വ്യക്തിത്വത്തെ കുറിച്ച് പറയുന്ന അസംഖ്യം ഗുണങ്ങളാൽ നിറഞ്ഞതാണ് ശ്രീ ഈശോപനിഷത്ത്. ഭഗവാന്റെ പല പല ഗുണങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് നമുക്കിത്. കൃഷ്ണൻ എല്ലായിടത്തും ഉണ്ട് എന്ന് പ്രഭുപാദർ പറഞ്ഞു. എല്ലാ ശ്ലോകങ്ങളിലും ഭഗവാനെ കൊണ്ടുവരുന്നത് അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യമാണ്. ഈ എന്നിങ്ങനെ പോണ പോലെ വിവർത്തകരെ പോലെയല്ല, അല്ലെ, എന്തെങ്കിലും ബബ്ബ എന്ന് പറയല്ല, യാഥാർത്ഥ്യമാണ് അല്ലെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഭഗവാന്റെ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഗുണങ്ങൾ ചിലതൊക്കെ നമ്മൾ ഇനി കാണാൻ പോകുന്നുണ്ട്. വിശദമായിട്ട് ഓരോ മന്ത്രങ്ങളിലൂടെ നമ്മൾ അത് പഠിക്കും. അപ്പോ ഇത് ഇപ്പൊ ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരികയാണ്. ഇപ്പൊ ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നാണ്. പിന്നെ വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. ഇതിന്റെയൊക്കെ മന്ത്രങ്ങൾ നമ്മൾ പോകെ പോകെ പഠിക്കും. സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. സ്വധാമസ്ഥനെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനുമാണ്. ഇതൊക്കെയാണ് ഭഗവാന്റെ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഗുണങ്ങളാണ്. അല്ലെ, ചലിക്കുന്നു എന്ന് പറയാ, ചലിക്കാതിരിക്കുന്നു എന്നും പറയാ. വളരെ വിദൂരത്തിലാണ് എന്നാ സമീപസ്ഥനാണ് എന്നും പറയാ. അപ്പൊ സകലതിന്റെയും അകത്തുണ്ട്
എന്നാലോ പുറത്തും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പൊ സ്വധാമസ്ഥനാണ്, അവിടെ ഇരിക്കുകയാണ് സ്വധാമത്തില്, എന്നാലോ ഏറ്റവും വേഗത കൂടിയവനുമാണ് എന്ന് പറയുന്നു. ഇപ്പൊ മനുഷ്യന്റെ അറിവിന്റെ 4 ന്യൂനതകള് നമുക്കറിയാം. മുമ്പ് നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു അല്ലെ. തെറ്റുപറ്റുന്നു, മായയ്ക്ക് വശംവദനാകുന്നു, ചതിക്കാനുള്ള പ്രവണതയുണ്ട്, അപൂർണമായ ഇന്ദ്രിയങ്ങളാണ്. അറിവിന്റെ പൂർണ്ണമായ ഉറവിടം നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. അതിനാൽ നമുക്ക് പൂർണ്ണമായ അറിവ് ലഭിക്കില്ല, ആർക്കും അത് നൽകാനും കഴിയില്ല. വിവരങ്ങളുടെ ഉറവിടം എന്ന നിലയിൽ നാം വിശ്വസനീയമല്ലാത്തതിനാൽ മനുഷ്യർ സമാഹരിച്ചിട്ടില്ലാത്ത വേദങ്ങൾ നമുക്ക് പരിപൂർണമായ അറിവ് നൽകുന്നു. വേദങ്ങൾ അതീന്ദ്രിയമാണ്, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ജ്ഞാനമാണ് വേദത്തിലെ വൈദിക ജ്ഞാനം. വൈദിക തത്വങ്ങൾ സത്യപ്രമാണ രീതിയിലുള്ള സത്യമായി സ്വീകരിക്കപ്പെടുന്നു. അതിന് പിന്നെ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. മനുഷ്യജ്ഞാനത്തിന്റെ ക്രോഡീകരണമല്ല വേദങ്ങൾ, ശിഷ്യ പരമ്പരയിലൂടെ വരുന്നതാണ്. ഓ പ്രധാന സാമ്യങ്ങൾ എന്താ പറയണേ ചാണകവും ശംഖും അല്ലെ. ശംഖ് ഒരു ജീവിയുടെ പുറന്തോടാണ്, പക്ഷെ അതിപ്പോ നമ്മൾ പൂജാതി കാര്യങ്ങളിലൊക്കെ ശംഖു നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ചാണകം. അപ്പൊ വേദങ്ങള് ഒരു അമ്മ പോലെയാണ് അല്ലെ. അമ്മ പറയുന്നതാണ് ആധികാരികമായിട്ടുള്ള വസ്തുത. അതേപോലെയാണ് വേദങ്ങള്. അറിവ് നേടുന്നതിനുള്ള 3 വഴികൾ എന്തൊക്കെയാണ് എന്നാണ്? പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, ശബ്ദ പ്രമാണം, അതാണ് ശ്രുതി അല്ലെ. അത് 3 വഴികളാണ് അറിവ് നേടുന്നതിന്. അറിവ് നേടുന്നതിനുള്ള 2 പ്രക്രിയകൾ എന്തൊക്കെയാണ്? നിഗമനവും അനുമാനമാണ്. നിഗമനം എന്ന് പറഞ്ഞാൽ ആരോഹണ പ്രക്രിയയാണ്. സ്വയം യത്നത്തിലൂടെ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളെയും ഉപയോഗിച്ചിട്ട് ഉയരുക. സ്വന്തം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഉപയോഗിച്ചിട്ട് ഉയരുന്നതാണ് നിഗമനത്തിലൂടെ. അങ്ങനെ ഒരു നിഗമനത്തിലെത്തുക. അതിന് കുറച്ച് പ്രയത്നം വേണം അല്ലെ. കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അങ്ങനെയൊക്കെ. അനുമാനം എന്ന് പറഞ്ഞ കൃഷ്ണനിൽ നിന്ന് വരുന്ന ഗുരു പരമ്പരയിൽ നിന്ന് താഴെ വരുന്നത്. അപ്പൊ ആ ഗുരു പറഞ്ഞു തരും, അങ്ങനെ നമ്മള് ശരിയാണ് എന്നുള്ള അനുമാനത്തിലേക്ക് എത്തുകയാണ്. അനുമാനം നിഗമനം. അനുമാനം പറഞ്ഞ അറിവ്, അതൊരു മാതൃകയാണ്, താൽക്കാലിക സിദ്ധാന്തമാണ്. പിന്നെ അത് സിദ്ധാന്തമായിട്ട് നമുക്ക് അനുഭവപ്പെടും. നിഗമനാണെങ്കിലോ സിദ്ധാന്തം തന്നെയാണ്, സാങ്കല്പിക സിദ്ധാന്തം. നിരീക്ഷണം ഒന്നും നടത്തേണ്ടതില്ല അല്ലെ. ശരിയാണെന്ന് ഉറപ്പുവരുത്തല് നിഗമനം എന്ന് പറഞ്ഞാൽ. അനുമാനവും നിഗമനവും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും വലുത് സിദ്ധാന്തം തന്നെയാണ് നിഗമനം എന്നുള്ളതാണ്. വേദജ്ഞാനമാണ് പരമോന്നത അധികാരിയായിട്ടുള്ളത്. ശബ്ദം ഒരു വിശ്വസ്തവും പരമോന്നതവുമായ അറിവാണ്. പ്രത്യക്ഷവും അനുമാന പ്രമാണവും ഞങ്ങൾ നിരസിക്കുന്നില്ല. എന്നാൽ ആദ്യത്തേതോ രണ്ടാമത്തേതോ പരസ്പര വിരുദ്ധമാണെങ്കിൽ ശബ്ദം ആധികാരികമായതിനാൽ ഞങ്ങൾ അത് പ്രകാരം പരിശോധിക്കുന്നു. ശാസ്ത്രം ശരീരത്തിനുള്ളിൽ ആത്മാവിനെ കണ്ടെത്തിയില്ല, അതിനാൽ ആത്മാവില്ലെന്ന് അത് അവകാശപ്പെടുന്നു അല്ലെ. ആത്മാവിനെ ആരും കണ്ടിട്ടില്ല അല്ലെ. സ്കാൻ ചെയ്താലും കാണാൻ സാധിക്കില്ല. നാം ശരീരമല്ല, നാം നിത്യമായ ആത്മാക്കളാണ് എന്ന് ശബ്ദം അവകാശപ്പെടുന്നു. അതിനാൽ ഇത് നമ്മൾക്ക് വിശ്വാസ്യതയുള്ളതാണ്. വേദങ്ങൾ പറഞ്ഞു തരുന്നു അല്ലെ. നമ്മുടെ ആചാര്യന്മാര് ഋഷിമാരൊക്കെ അനുഭവിച്ചറിഞ്ഞതാണ് അല്ലെ. ആത്മാവിനെ അവര് അനുഭവിച്ചിട്ടുണ്ട്. ചോദ്യങ്ങളാണ്. വേദം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആരാ പറയാ? വേദം എന്നാല് അറിവാണ്. ഒരു ബദ്ധ ആത്മാവിന്റെ 4 ന്യൂനതകൾ നമുക്കറിയാം അല്ലെ. എന്തൊക്കെയാണ്? തെറ്റുപറ്റുന്നു, മായയ്ക്ക് അധീനനാണ് അല്ലെ, ഇന്ദ്രിയങ്ങൾ പരിമിതങ്ങളാണ്. ഇതൊക്കെ പറയണം നിങ്ങൾ തന്നെ കേട്ടോ. 3 പ്രമാണങ്ങൾ പട്ടികപ്പെടുത്തുക. ശബ്ദ പ്രമാണം, പിന്നെന്താണ്? പ്രത്യക്ഷം, അനുമാനം. പിന്നെ അറിവ് സമ്പാദിക്കുന്നതിനുള്ള ഒരു ശ്രേഷ്ഠമായ ഉപാധിയാണ് ശബ്ദപ്രമാണം എന്നതിന്റെ കാരണങ്ങൾ നൽകുക. ശബ്ദം കേട്ടിട്ടാണ് അല്ലെ വേദങ്ങളിൽ നിന്നുള്ള വൈദിക ജ്ഞാനമൊക്കെ നേടിയിരുന്നത്. പിന്നെ അതിൽ പറയണത് അമ്മയാണ് ആധികാരികമായിട്ടുള്ള, അതാണ് വേദത്തിനെ ശ്രുതി മാതാവ് എന്ന് പറയുന്നത്. പിന്നെ ഭൗതിക ലോകത്തിലെ 2 വിഭാഗത്തിൽപ്പെട്ട അറിവ് പട്ടികപ്പെടുത്തുക. ഏതൊക്കെയാണ് 2 വിഭാഗത്തിൽപ്പെട്ട അറിവ്?
ഭൗതിക ലോകത്തിലെ രണ്ട് വിഭാഗത്തിൽപ്പെട്ട അറിവ്? വൈദിക ജ്ഞാനവും രണ്ട് വിഭാഗത്തിൽപ്പെട്ട അറിവ് ഏതാ? യഥാർത്ഥ ഗുരുവിന്റെ രണ്ട് യോഗ്യതകൾ നമുക്കറിയാലേ. വൈദിക ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണനെ കുറിച്ച് അറിയലാണ്. ശരിയായിട്ടുള്ള സ്രോതസ്സിൽ നിന്ന് കേട്ട് പഠിച്ച ആളാവണം ഗുരു. പിന്നെ ബ്രഹ്മത്തില് മനസ്സുറച്ച ആള്, ബ്രഹ്മനിഷ്ഠനായിരിക്കണം. ഇതിപ്പോ നമ്മള് ഭൗതിക ലോകത്തില് രണ്ട് വിഭാഗത്തിൽപ്പെട്ട അറിവ് നമ്മൾ എങ്ങനെയാ പട്ടികപ്പെടുത്തുക? ഇതല്ലേ അനുമാനവും നിഗമനവും അല്ലേ? ഭൗതികതയിലെ രണ്ട് ടൈപ്പ് അറിവുകള്, അനുമാനം, നിഗമനം. അതാണ്. പിന്നെ ഏതാ? പിന്നെ ഏതെങ്കിലും ചോദ്യങ്ങള് അറിയാത്തതുണ്ടെങ്കിൽ ചോദിക്കൂ. ഇതില് ഏതെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ചോദിക്കൂ. രണ്ട് വിഭാഗത്തിൽപ്പെട്ട അറിവ് അനുമാനം, നിഗമനമാണ്. ശബ്ദം, എന്താണ് പ്രത്യക്ഷം, ശബ്ദം, അനുമാനം. അനുമാന പ്രമാണം, പ്രത്യക്ഷ പ്രമാണം, ശബ്ദ പ്രമാണം. അങ്ങനെ 3 പ്രമാണം. പിന്നെ ഏതാ? പ്രത്യക്ഷം, അനുമാനം, ശബ്ദം. അതാണ് 3 പ്രമാണങ്ങള്. പിന്നെ ഏതാ അറിയാത്തത്? യഥാർത്ഥ ഗുരുവിന്റെ 2 ലക്ഷണങ്ങൾ. ഒന്ന് നന്നായി പഠിച്ച ഗുരുവായിരിക്കണം. അതെ അതെ. വൈദിക സന്ദേശങ്ങളൊക്കെ ശരിയായ സ്രോതസ്സിൽ നിന്ന്, എന്ന് വെച്ചാൽ ശരിയായ ഒരു ആത്മീയ ആചാര്യനിൽ നിന്ന് കേട്ട് പഠിച്ച ആളായിരിക്കണം. പിന്നെ ബ്രഹ്മനിഷ്ഠനായിരിക്കണം. അതാണ് 2 ക്വാളിറ്റീസ് വേണ്ടത്. ബ്രഹ്മനിഷ്ഠ എന്ന് പറഞ്ഞാൽ ആ സത്യത്തിനെ, ആ പരമസത്യത്തിനെ കണ്ടറിഞ്ഞ ആളായിരിക്കണം, അനുഭവിച്ചറിഞ്ഞ ആളായിരിക്കണം. ഭഗവാൻ എന്നുള്ള ആ സത്യം ഉണ്ടല്ലോ, ആ പരമസത്യത്തിനെ, സത്യം പരം ധീമഹി എന്നുള്ള ആ സത്യം, ഭഗവാനാണ് പരമസത്യം എന്ന് മനസ്സിലാക്കിയ ആളായിരിക്കണം ഗുരു എന്നാണ്. ഹരേ കൃഷ്ണ. ഇനി ഏതാ? 4ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ, അറിവ് സമ്പാദിക്കുന്നതിനുള്ള ഒരു ശ്രേഷ്ഠമായ സ്രോതസ്സാണ് ശബ്ദം. കാരണങ്ങള്. അതെ. ഇപ്പൊ അതിനുള്ള ഉദാഹരണമാണ് നമുക്ക് പറഞ്ഞു തന്നെ. ഒരു അമ്മയാണ് ഒരു കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന് പറയാൻ ആധികാരികമായിട്ട് ഉള്ള ഒരാള്. അമ്മയിൽ നിന്ന് കേട്ടിട്ടാണ് ആ കുട്ടി. പിന്നെ അതിന് പരീക്ഷണ നിരീക്ഷണങ്ങളുടെ ഒന്നും ആവശ്യമില്ല, അല്ലേ? അതുപോലെ ഈ വേദങ്ങള്, എല്ലാ അറിവും വേദങ്ങളിലുണ്ട്. വേദമാണ് പരമമായ ജ്ഞാനം. ആ ജ്ഞാനം ഇപ്പോഴാണ് ഗ്രന്ഥരൂപത്തിലായത്. അന്നൊക്കെ അത് ഈ ശബ്ദരൂപത്തിലായിരുന്നു. ഒരു ആചാര്യനിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുകയാണ് ചെയ്യണത്. അന്നൊക്കെ ഗുരുവിന്റെ അധരങ്ങളിൽ നിന്ന് ശ്രവിക്കുക, ആ മാത്രയിൽ തന്നെ കാര്യം ഗ്രഹിക്കാൻ കഴിയുന്ന അത്ര ബുദ്ധിയും തീവ്രമായിട്ടുള്ള ഓർമ്മശക്തിയുള്ളവരായിരുന്നു അന്നത്തെ ശിഷ്യര്. പിന്നീട് എത്തിയപ്പോ 5000 വർഷങ്ങൾക്ക് മുമ്പ്, അത് കോടിക്കണക്കിന് വർഷം മുമ്പത്തെ കാര്യം, അതിന്റെ ശേഷം 5000 വർഷം മുമ്പ് വ്യാസഭഗവാൻ എന്താണ് ഈ കലിയുഗ ആരംഭം ആയപ്പോഴ്, ഇനിയുള്ളവര് കലിയുഗത്തിലെ ജനങ്ങളെ എങ്ങനെയുണ്ടാവും? അല്പായുസുകളെ, ഓർമ്മശക്തി കുറഞ്ഞവര്, ബുദ്ധികൂർമ്മത ഇല്ലാത്തവരാണ് ഉണ്ടാവുക. അപ്പൊ അവർക്ക് വേണ്ടി എഴുതപ്പെട്ടു, ഗ്രന്ഥരൂപത്തിലാക്കി അതൊക്കെ ഈ വേദങ്ങളും വൈദിക ജ്ഞാനം. അപ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വായിച്ചിട്ടാണ് ഇപ്പോഴല്ലേ. അതുപോലെ ഗുരുവിൽ നിന്ന് ഗുരു നമുക്ക് അത് വിവരിച്ചു തരികയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കൽ കേട്ടാൽ പഠിക്കാൻ പറ്റുന്ന അത്ര ബുദ്ധി ഇന്നുള്ളവർക്ക് ഇല്ല. അപ്പൊ അത് ക്ലിയർ ആയോ മാതാജി? വ്യക്തായോ? ഹരേ കൃഷ്ണ. അടുത്ത ക്ലാസ് ഉണ്ടോ സുസ്മിത മാതാജി? ഹരേ കൃഷ്ണ മാതാജി ഉണ്ട്. അതെയോ? ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഞാനിപ്പോ ഓഫ് ചെയ്യാട്ടോ.